हरे कृष्णा। हरे कृष्णा माता जी। हरे कृष्णा। हरे कृष्ण। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरुवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्तस्वामिनिति नामिने। नमस्ते सरस्वते देवे गौरवाणी प्रचारिणे निर्विशेषशून्यवादी पाश्चात्यदेशधारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौरभक्तवृंद। हरे कृष्णा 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्णा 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्णा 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 हरे हरे, हरे राम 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 हरे हरे. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭക്തി സദാചാർ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ചിത്രകേതു മഹാരാജന്റെ പ്രാർത്ഥനകളാണ് കാണുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ ചിത്രകേതു മഹാരാജ് ആരടുത്താണ് ഈ പ്രാർത്ഥനകൾ അർപ്പിക്കുന്നത് എന്നും അതിനുള്ള സാഹചര്യങ്ങളും എല്ലാം കണ്ടു. ആദ്യത്തെ 3 പ്രാർത്ഥനകളിലെ ആദ്യത്തെ 3 ശ്ലോകങ്ങൾ കണ്ടു. ബാക്കിയുള്ള ഭാഗങ്ങൾ നമുക്കിന്ന് കാണാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു അഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടിഹി. മൂകം കരോതി വാചാലം പുംലംഘയതേ ഗിരി. യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനതാരം ആനന്ദമാധവം ശ്രീ ചൈതന്യമീശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലെ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനീതി നാമിനി. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. 34 മുതൽ 48 വരെയാണ് 6ാമത്തെ സ്കന്ധം 16ാം അധ്യായത്തില് 34 മുതൽ 48 വരെയുള്ള ശ്ലോകങ്ങളാണ്. നമ്മൾ 34, 35, 36 വരെ കണ്ടു. ബാക്കി ഭാഗങ്ങൾ നമുക്ക് 37ാമത്തെ ശ്ലോകം. ക്ഷിത്യാദിഭിരേഷ കിലാവൃതാഃ സപ്തതിർദശ ഗുണോത്തരൈരണ്ഡകോശഃ യത്ര പതത്യനുകൽപഃ സഹാണ്ഡകോടികോടിഭിസ്തനന്തഃ. ക്ഷിത്യാഭിധിരേഷ കിലാവൃതഃ സപ്തതിർദശ ഗുണോത്തരൈരണ്ഡകോശഃ യത്ര പതത്യനുകൽപഃ സഹാണ്ഡകോടികോടിഭിസ്തനന്തഃ. ഓരോ ലോകവും 7 പാളികളാൽ ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, സമഗ്ര ശക്തി, അഹങ്കാരം ഒരു ലോകത്തേക്കാൾ 10 മടങ്ങ് അടുത്ത് എന്ന നിലയിൽ ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നു. ഈ ഒരു പ്രപഞ്ചത്തിനു പുറമെ എണ്ണമറ്റ ലോകങ്ങളുണ്ട്. അവയെല്ലാം അപരിമിതമാം വിധം ബൃഹത്താണെങ്കിലും പരമാണുക്കളെ പോലെ അങ്ങയിൽ സഞ്ചരിക്കുന്നു. അതിനാൽ അങ്ങ് അപരിമിതൻ, അനന്തൻ എന്ന് വിളിക്കപ്പെടുന്നു. അപ്പോ ഇവിടെ ചിത്രകേതു ആരടുത്താണ് ഈ പ്രാർത്ഥനകൾ അർപ്പിക്കുന്നത്? ഹരേ കൃഷ്ണ. ചിത്രകേതു മഹാരാജാവ് ഈ പ്രാർത്ഥനകൾ അർപ്പിക്കുന്ന ആർക്കാണ്? സംഘർഷണനാണല്ലേ. സംഘർഷണൻ എന്ന് പറയുമ്പോൾ ബലരാമനിൽ നിന്നാണ് സംഘർഷണൻ. എല്ലാ അവതാരങ്ങളും ബലരാമനിൽ നിന്നാണ് ഉണ്ടാകുന്നത്. അപ്പൊ സംഘർഷണ അവതാരമായിട്ടുള്ള ഭഗവാന്റെ സംഘർഷണ രൂപത്തോടാണ് ഈ പ്രാർത്ഥനകൾ അർപ്പിക്കുന്നത്. ഇത് ആരാണ് ഈ പ്രാർത്ഥന പറഞ്ഞു കൊടുത്തത് ഇങ്ങനെ പ്രാർത്ഥിക്കാനായിട്ട്? ചിത്രകേതു രാജാവിന് പറഞ്ഞു കൊടുത്തത് ആരാണ്? നാരദ മഹർഷി അതെ, നാരദ മഹർഷിയാണ് ഈ പ്രാർത്ഥനകൾ ചൊല്ലാനായിട്ട് അദ്ദേഹം ഉപദേശം നൽകിയത്. അപ്പൊ ഇവിടെ ചിത്രകേതു രാജാവ് പറയുന്ന ഈ ഒരു ശ്ലോകത്തില് പറയുന്നത് എന്താണ്? ഓരോ ലോകവും 7 പാളികളാൽ ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, സമഗ്ര ശക്തി, അഹങ്കാരം ഒരു ലോകത്തേക്കാൾ 10 മടങ്ങ് അടുത്ത് എന്ന നിലയിൽ ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നു. നമ്മളിത് കണ്ടിട്ടുണ്ട്. ആരാണ്?
കാരണോദകശായി വിഷ്ണുവിന്റെ ശരീരത്തിൽ നിന്നും അദ്ദേഹം ശ്വാസോച്ഛ്വാസം എടുക്കുന്നതനുസരിച്ച് ശ്വാസം വിടുമ്പോൾ കോടാനുകോടി ബ്രഹ്മാണ്ടങ്ങൾ അദ്ദേഹത്തിന്റെ ശരീരത്തിൽ നിന്ന് വരുന്നു. ഈ ഓരോ ബ്രഹ്മാണ്ടം, അതാണ് ഈ പറയുന്ന ഓരോ ലോകവും എന്ന് പറയുന്ന ഓരോ ബ്രഹ്മാണ്ടം. ഈ ഓരോ ബ്രഹ്മാണ്ടവും 7 പാളികൾ കൊണ്ടാണ് ആവരണം ചെയ്തിരിക്കുന്നത്. 7 പാളികൾ എന്ന് പറയുന്നത് ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം. പിന്നെ സമഗ്രശക്തി അതെന്ന് പറഞ്ഞാൽ മഹത്തത്വം, പിന്നെ മിഥ്യാഹങ്കാരം, അതാണ് മഹത്തത്വം, മിഥ്യാഹങ്കാരം. ഇങ്ങനെ 7 പാളികളാൽ ആവരണം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഹരേ കൃഷ്ണ. ഗോലോക ചാർട്ട് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഹരേ കൃഷ്ണ. മാതാജി കാണാമോ ചാർട്ട്? കാണാൻ ഇല്ല മാതാജി, ശ്ലോകം മാത്രമാണ് മാതാജി. ഓക്കെ. ഹരേ കൃഷ്ണ. ഇപ്പൊ കാണുന്നുണ്ടോ? ക്ലിയർ ആയിട്ടുണ്ട് മാതാജി. ഹരേ കൃഷ്ണ. ഇവിടെ നമുക്ക് കാണാലോ, ഇത് ഒരു ബ്രഹ്മാണ്ടമാണ്. ഈ ബ്രഹ്മാണ്ടത്തിന്റെ പുറമേ കണ്ടോ 7 പാളികൾ: ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, നിത്യാഹങ്കാരം, മഹത്വത്വം. ഇങ്ങനെ 7 പാളികളായിട്ട് ആവരണം ചെയ്തിരിക്കുകയാണ് ഓരോ ലോകവും. ഓരോ ബ്രഹ്മാണ്ടവും ഇതുപോലെ 7 പാളികളായിട്ട് ആവരണം ചെയ്തിരിക്കുകയാണ്. അപ്പൊ അതിൽ പറയുന്നുണ്ട് ഓരോ പാളികളും 10 മടങ്ങ് വലിപ്പമാണ് അടുത്ത പാളിക്ക്. അപ്പൊ ഭൂമിയിനേക്കാളും ഭൂമി ഒരു ആവരണം ചെയ്തിരിക്കുകയാണ്. ഒരു ലെയർ എന്ന് പറയുന്ന ഭൂമിയാണ്. അതിന്റെ വെളിയില് അതിന് തൊട്ടു മുകളിലാണ് ജലം. ഈ ജലത്തിന്റെ ഈ ആവരണം ചെയ്തേക്കുന്ന ഏരിയ, അത് ഭൂമി എത്രയാണോ ആവരണം ചെയ്യിക്കുന്നത് അതിന്റെ 10 ടൈംസ്, അതാണ് 10 മടങ്ങാണ് ജലം ആവരണം ചെയ്യുന്നത്. അപ്പൊ ആ ജലം എത്രയാണോ, എത്ര സ്പേസ് വെച്ചാണോ അതിങ്ങനെ കവർ ചെയ്തിരിക്കുന്നത് അതിന്റെ 10 മടങ്ങാണ് അഗ്നി. അങ്ങനെ ഓരോ ലെയറും, ഇതാണ് ഇവിടെ പറയുന്നത്, ഓരോ ലെയറും, ഓരോ ലോകവും ഈ 7 പാളികളുണ്ട്. ഈ ഓരോ പാളികൾ 10 മടങ്ങാണ് ഓരോ അടുത്ത പാളികൾ. ഓരോ പാളിയും 10 മടങ്ങ് വലിപ്പത്തിലാണ് ആവരണം ചെയ്തിരിക്കുന്നത്. അപ്പോ കൂടാതെ ഈ പ്രപഞ്ചത്തിന് പുറമെ എണ്ണമറ്റ ലോകങ്ങളുണ്ട്. അതായത് ഈ ഒരു ബ്രഹ്മാണ്ടമല്ല, അങ്ങനെ എത്ര കോടാനുകോടി ബ്രഹ്മാണ്ടങ്ങളുണ്ട്. അവയെല്ലാം അപരിമിതമാം വിധം ബൃഹത്താണെങ്കിലും പരമാണുക്കളെ പോലെ അങ്ങയിൽ സഞ്ചരിക്കുന്നു. അപ്പോ ഇതെല്ലാം എന്താണ്, ഒരു ചെറിയ കടുകുമണി പോലെയാണ് അദ്ദേഹത്തിനെ സംബന്ധിച്ചല്ലേ. കാരണോദകശായി നമുക്ക് ഇവിടെ കാണാല്ലേ, കാരണോദകശായി വിഷ്ണുവിന്റെ ശരീരത്തിൽ നിന്ന്. അപ്പൊ അദ്ദേഹത്തിന്റെ ശരീരത്തിൽ നിന്ന് കുറെ കടുകുമണികൾ പോലെ വരികയാണ്. അപ്പം അവയെല്ലാം അപരിമിതമാം എണ്ണം ബൃഹത്, എല്ലാം നമുക്ക് ചിന്തിക്കുന്നതിലും അത്രയും വലിപ്പമുള്ളതാണ് ഓരോ ബ്രഹ്മാണ്ടങ്ങളും. അപ്പൊ ഈ ഓരോ ലെയേഴ്സ് തന്നെ, ഓരോ പാളികൾ തന്നെ ഇത്രയും വലിപ്പമുണ്ട്. അപ്പൊ എത്ര വലുതാണ് ഈ ബ്രഹ്മാണ്ടം. എന്നാൽ ഈ ബ്രഹ്മാണ്ടമെല്ലാം ഭഗവാന്റെ മുമ്പിൽ എന്താണ്, എല്ലാം ഒരു കടുകുമണി പോലെ, പരമാണുക്കളെ പോലെ അങ്ങിൽ സഞ്ചരിക്കുന്നു. നമുക്ക് ഈ പടത്തിൽ കാണാല്ലേ, എല്ലാം കടുകുമണി പോലെ അദ്ദേഹത്തിന്റെ മുമ്പിൽ ഇങ്ങനെ സഞ്ചരിക്കുകയാണ്. അതിനാൽ അങ്ങ് അനന്തൻ എന്ന് വിളിക്കപ്പെടുന്നു, അപരിമിതൻ എന്ന് വിളിക്കപ്പെടുന്നു. അപ്പൊ അതാണ് ഇവിടെ ഈ പറഞ്ഞിരിക്കുന്നത്. ഈ പറയുന്ന കാരണോദകശായി വിഷ്ണു എവിടെ നിന്നാണ് വന്നത്? കാരണോദകശായി വിഷ്ണു എന്ന് പറയുന്നത് നമുക്കിവിടെ നോക്കുമ്പോൾ കാണാൻ സാധിക്കും. ഭഗവാന് സ്വയം രൂപനായിട്ടുള്ള ഭഗവാനിൽ നിന്നാണ് എല്ലാ അവതാരങ്ങളും. നമ്മൾ ശ്രീമദ് ഭാഗവതത്തിലൊരു ശ്ലോകത്തിൽ പറയുന്നില്ലേ, ഏകേചാംസ കലാപുംസ കൃഷ്ണസ്തു ഭഗവാൻ സ്വയം ഇന്ദ്രിയാരി വ്യാകുലം ലോകെ മുദയന്തി. അപ്പോ അതിനകത്ത് എല്ലാം ഭഗവാനിൽ നിന്നാണ്. ഓരോ അംശങ്ങൾ, എല്ലാ അവതാരങ്ങളും ഭഗവാനിൽ നിന്ന്. അപ്പൊ ഭഗവാന്റെ അവതാരങ്ങളിൽ നിന്ന് ഇങ്ങനെ ഓരോന്ന് വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഈ സ്വയം രൂപനായിട്ടുള്ള ഭഗവാനിൽ നിന്നാണ് ബലരാമൻ ഉണ്ടാകുന്നത്. ആ ബലരാമനിൽ നിന്നാണ് ആദ്യത്തെ ചതുർവ്യൂഹം ഉണ്ടാകുന്നത്. ആ ചതുർവ്യൂഹത്തിൽ ആരൊക്കെയുണ്ട്? ആദ്യത്തെ ചതുർവ്യൂഹത്തില് ഇത് കാണുന്നുണ്ടോ മാതാജി? കാണാം മാതാജി. ഈ ആദ്യത്തെ ചതുർവ്യൂഹത്തില് വാസുദേവൻ, സംഘർഷണൻ, പ്രദ്യുമ്ന, അനിരുദ്ധ. അതിലുള്ള ഈ സംഘർഷണനിൽ നിന്നാണ് നാരായണൻ ഉണ്ടാകുന്നത്. നാരായണൻ തന്നെ ബലരാമന്റെ ആദ്യത്തെ ചതുർവ്യൂഹത്തിൽ നിന്ന് വന്ന സംഘർഷണനിൽ നിന്നാണ് നാരായണൻ ഉണ്ടാകുന്നത്. ആ നാരായണനിൽ നിന്നാണ് രണ്ടാമത്തെ ചതുർവ്യൂഹമായിട്ടുള്ള വാസുദേവ, സംഘർഷണ, പ്രദ്യുമ്ന, അനിരുദ്ധ ഉണ്ടാകുന്നത്. ആ രണ്ടാമത്തെ ചതുർവ്യൂഹത്തിലെ സംഘർഷണനിൽ നിന്നാണ് പുരുഷ അവതാരങ്ങൾ ഉണ്ടാകുന്നത്.
ആ പുരുഷ അവതാരത്തിലാണ് ആര് വരുന്നത്? നമ്മളിപ്പോ പറഞ്ഞ കാരണോദകശായി വിഷ്ണു. അപ്പൊ ഈ കാരണോദകശായി വിഷ്ണു എവിടുന്നാണ് വരുന്നത്? രണ്ടാമത്തെ ചതുർവ്യൂഹത്തിലെ സംഘർഷണനിൽ നിന്നാണ് വരുന്നത്. അപ്പൊ നമ്മുടെയൊക്കെ അറിയാം, ചിത്രകേതു മഹാരാജാവ് ആരെയാണ് പ്രാർത്ഥിക്കുന്നത്? സംഘർഷണ ഭഗവാനെ പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ ഭഗവാനെ വർണ്ണിക്കുകയാണ്. അത്രയും ഈ പറയുന്ന ബ്രഹ്മാണ്ടങ്ങളെല്ലാം ഭഗവാനെ സംബന്ധിച്ച് എന്താ? വെറും പരമാണു പോലെ ഇങ്ങനെ ഒഴുകി നടക്കുകയാണ്, ഇങ്ങനെ സഞ്ചരിക്കുകയാണ്. എന്നാൽ ഓരോ ബ്രഹ്മാണ്ടം എത്ര വലുപ്പമാണെന്നും അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. അപ്പൊ അങ്ങ് അനന്തനാണ് എന്ന് പറയുന്നു. അപ്പൊ ഈ കാരണോദകശായി വിഷ്ണുവിൽ നിന്നാണ് പിന്നെ ഓരോ ബ്രഹ്മാണ്ടത്തിലും ആര് ഉണ്ടാകുന്നത്? ഓരോ ബ്രഹ്മാണ്ടത്തിന്റെ ഉള്ളിലും ആരാണ് കയറുക? ഗർഭോദകശായി. ഗർഭോദകശായി വിഷ്ണു. ഇവിടെ നമുക്ക് കാണാം അല്ലെ, ഗർഭോദകശായി വിഷ്ണുവാണ് ഓരോ ബ്രഹ്മാണ്ടത്തിലും. പിന്നെ ഓരോ പരമാണുക്കളിലും ഗർഭോദകശായി വിഷ്ണുവിൽ നിന്നാണ് ആര് വരുന്നത്? ക്ഷീരോദകശായി വിഷ്ണു. ആ ക്ഷീരോദകശായി വിഷ്ണുവിൽ നിന്നാണ് ബാക്കി എല്ലാ അവതാരങ്ങളെല്ലാം വരുന്നത്. ഈ ക്ഷീരോദകശായി വിഷ്ണുവിൽ നിന്നാണ് ഓരോ അവതാരങ്ങള് ഭൂമിയിൽ വരുന്നതും. കൂടാതെ എല്ലാ ജീവാത്മാക്കളുടെ ഉള്ളിലും എല്ലാ അണുവിലും പരമാത്മാവായിട്ടിരിക്കുന്നതും ഈ ക്ഷീരോദകശായി വിഷ്ണുവാണ്. അപ്പൊ ഇതിന്റെ എല്ലാം ഉറവിടം എന്ന് പറയുന്നത് അത് നമുക്കറിയാം, സ്വയം രൂപനായിട്ടുള്ള ഭഗവാന്റെ ഒറിജിനൽ ആയി ശ്യാമസുന്ദരനായിട്ടുള്ള ഭഗവാൻ കൃഷ്ണനിൽ നിന്നാണ് ഇതെല്ലാം ഉണ്ടായത്. അത് കൂടാതെ നമുക്ക് ഭഗവത്ഗീതയിലെ ഒരു ശ്ലോകത്തില് ഭഗവാൻ പറയുന്നുണ്ടല്ലേ, ഇതെല്ലാം എന്താ ഏകാംശേന സ്ഥിതോ ജഗത്, എല്ലാം എന്റെ ഈ പറയുന്ന ഈ ജഗത്ത് മൊത്തവും താങ്ങി നിർത്തുന്നത് എന്റെ ഒരു ചെറിയ അംശം കൊണ്ടാണ് എല്ലായിടത്തും വ്യാപിച്ച് ഞാൻ ഈ സമസ്ത പ്രപഞ്ചത്തെയും താങ്ങി നിർത്തുന്നത് എന്ന് ഭഗവാൻ പറയുന്നു. ഹരേ കൃഷ്ണ. അപ്പൊ അതാണ് ഈ ശ്ലോകത്തില് സംഘർഷണ ഭഗവാനെ വർണ്ണിക്കുന്നത്, ചിത്രകേതു രാജാവ്. നമുക്ക് അടുത്ത 38-ാമത്തെ ശ്ലോകത്തിൽ വിഷയത്രിശോ നരപശവോ യ ഉപാസതേ വിഭൂതിർന പരം പരസ്യം പരന്ത്യം തേഷാമാശിഷ ഈശാ തദനു വിനശ്യന്തി യഥാ രാജകുലം. വിഷയത്രിശോ നരപശവോ യ ഉപാസതേ വിഭൂതിർന പരം പരസ്യം പരന്ത്യം തേഷാമാശിഷ ഈശാ തദനു വിനശ്യന്തി യഥാ രാജകുലം. അല്ലയോ ഭഗവാനെ, അല്ലയോ പരമോന്നതനെ, ഇന്ദ്രിയാസ്വാദനത്തിനു വേണ്ടി ദാഹിക്കുകയും വിവിധ ദേവന്മാരെ ആരാധിക്കുകയും ചെയ്യുന്ന ബുദ്ധിഹീനരായ വ്യക്തികൾ മനുഷ്യരൂപത്തിലുള്ള ജീവിതത്തിൽ മൃഗങ്ങളെക്കാൾ ഒട്ടും ശ്രേഷ്ഠരല്ല. അവരുടെ മൃഗീയ പ്രവണതകൾ നിമിത്തം അവർ അങ്ങയെ ആരാധിക്കുന്നതിൽ പരാജയമടയുകയും അങ്ങയുടെ മഹത്വത്തിന്റെ സ്ഫുരണങ്ങൾ മാത്രമായ നിസാരമായ ദേവന്മാരെ ആരാധിക്കുകയും ചെയ്യുന്നു. ദേവന്മാർ ഉൾപ്പെട്ട സമസ്ത ലോകവും നശീകരിക്കപ്പെടുമ്പോൾ അവരിൽ നിന്ന് ലഭിച്ച അനുഗ്രഹങ്ങളും ഇല്ലാതാകുന്നു. അധികാരം ഇല്ലാതാകുന്ന ഒരു രാജാവിന്റെ മഹാമനസ്കതയും ഇല്ലാതാകുന്നത് പോലെ. അപ്പൊ ഈ ശ്ലോകത്തില് ചിത്രകേതു രാജാവ് പറയുന്നത്, മൃഗങ്ങളെ പോലെയാണ് ഭഗവാനെ ആരാധിക്കാത്ത ബാക്കി എല്ലാ മനുഷ്യരൂപം എടുത്തവരും, മനുഷ്യ ജന്മം കിട്ടിയിട്ട് ഭഗവാനെ ആരാധിക്കാത്തവരെല്ലാം ബുദ്ധിഹീനരാണ്. അവരെല്ലാം മൃഗങ്ങളെ പോലെയാണ്. ഈ രണ്ട് കൈകളുള്ള മൃഗങ്ങൾ എന്നാണ് ഉദ്ദേശിക്കുന്നത്. കാരണം അവർക്ക് ഇത്രയും മഹത്തായ ഒരു ശരീരം കിട്ടി. അപൂർവമായി കിട്ടുന്ന 84 ലക്ഷം ജീവജാലങ്ങളിൽ നിന്നും 4 ലക്ഷം മാത്രം വരുന്നതാണ് മനുഷ്യർ. അത്രയും അപൂർവമായി കിട്ടുന്നത് ആ മനുഷ്യരൂപം കിട്ടിയിട്ട് അവരെന്ത് ചെയ്യുന്നില്ല? അവർ ഇന്ദ്രിയ ആസ്വാദനത്തിൽ ലയിച്ചിരിക്കുകയാണ്. അതിൽ ലയിച്ചിരുന്നത് കൊണ്ട് അവർ ആരെയാണ് ആരാധിക്കുന്നത്? ഭഗവാനെ ആരാധിക്കാതെ ദേവന്മാരെ, മറ്റ് ദേവീ ദേവന്മാരെ ആരാധിക്കുന്നു. അങ്ങനെ ആരാധിക്കുന്നവരെ ഇവിടെ ഉപമിച്ചിരിക്കുന്നത് മൃഗങ്ങളെക്കാൾ ഒട്ടും ശ്രേഷ്ഠരല്ല എന്ന് പറയും. അപ്പം മറ്റ് ഡെമിഗോഡ് വർഷിപ്പിനെ, മറ്റ് ദേവീ ദേവന്മാരെ ആരാധിക്കുന്നതിനെ നിഷേധിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പോ കാരണം എന്താണ്? കാരണം ഈ പറയുന്ന ദേവീ ദേവന്മാർക്ക് ബ്രഹ്മാവ്, ഇന്ദ്രൻ എന്നൊക്കെ പറയുന്ന ഓരോ പോസ്റ്റാണ്. ആ പോസ്റ്റ് കൊടുത്തിരിക്കുന്ന ആരാണ്? ഭഗവാൻ തന്നെ അവർക്ക് ഓരോ ഉത്തരവാദിത്തങ്ങൾ കൊടുത്ത് ഓരോന്ന് പരിപാലിക്കാനായിട്ട് അവരെ ഏൽപ്പിച്ചിരിക്കുന്നതാണ്. ആ ഡ്യൂട്ടി അവർ ചെയ്യുന്നതേ ഉള്ളൂ. അപ്പൊ അവരെടുത്ത് നമ്മള് ദേവീ ദേവന്മാരെടുത്ത് നമ്മളുടെ ഭൗതിക ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയുള്ള അതിനു വേണ്ടി ഓരോ കാര്യങ്ങൾ ഈ ദേവീ ദേവന്മാരോട് ചോദിച്ചാൽ കിട്ടുന്നത് എന്താ? ശാശ്വതമാണോ? അല്ല, എല്ലാം ടെമ്പററി ആണ്, അല്ലെ?
ഒന്നും ശാശ്വതമല്ല. കാരണം ഈ ഈ ഈ പറയുന്ന ബ്രഹ്മാണ്ടം ഇതെല്ലാം, ഈ ബ്രഹ്മാണ്ടമെല്ലാം കാരണോദകശായി വിഷ്ണു അകത്തോട്ട് ശ്വാസം എടുക്കുമ്പോൾ ബ്രഹ്മാണ്ടം എല്ലാം ഇല്ലാതായി പോകും. അപ്പൊ ആ ബ്രഹ്മാണ്ടം എല്ലാം അദ്ദേഹത്തിന്റെ ഉള്ളിൽ പോകുമ്പോൾ ഈ പറയുന്ന ദേവീദേവന്മാരും എല്ലാം അതിന്റെ ഉള്ളിലേക്ക് പോകും അല്ലെ. അപ്പൊ അവരും ഈ ഒരു ലോകം നശിക്കപ്പെടുമ്പോൾ അവരും നശിക്കും, അവരും ഇല്ലാതാകുന്നു. അപ്പൊ അവര് നമുക്ക് തരുന്ന അനുഗ്രഹങ്ങളോ, ആ അനുഗ്രഹങ്ങളും ഇല്ലാതായി പോകുന്നു. അധികാരം ഇല്ലാതാകുന്ന ഒരു രാജാവിനെ മഹാമനസ്കതയും ഇല്ലാതാകുന്നത് പോലെ. ഇപ്പൊ രാജാവ് വലിയ മഹാമനസ്കനായിരിക്കും, പക്ഷെ നമ്മൾ ചോദിക്കുന്ന എല്ലാം തരും. അവസാനം രാജാവിന് അധികാരം ഇല്ലെങ്കിൽ ഈ തരുന്നതില് വല്ല കാര്യമുണ്ടോ? രാജാവിനൊന്നും തരാൻ പറ്റില്ല. ഈ പറയുന്ന ലോകം മൊത്തവും നശിച്ചു പോകുമ്പോ ഈ പറയുന്ന ദേവന്മാർക്ക് ഒന്നും തരാൻ പറ്റില്ല. കാരണം ലോകം നശിച്ചാൽ അവരും നശിക്കുന്നു. അവര് നശിക്കുക മീൻസ് അവരും ഇല്ലാതെ ഭഗവാന്റെ ഉള്ളിലേക്ക് പോകും. അതിൽ ഭക്തിയുത സേവനം ചെയ്യുന്നവർ ആത്മീയ ലോകത്തേക്ക് പോകും, അല്ലാത്തവർ വീണ്ടും ജനനം എടുക്കേണ്ടി വരും. അവരും ജനന ചക്രത്തിൽ പെട്ടവരാണ് ഈ ദേവന്മാർ അല്ലെ. അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത് എന്താണ്, മറ്റ് ദേവീ ദേവന്മാരെ ആരാധിക്കുന്നവർ മൃഗങ്ങൾക്ക് തുല്യരാണ്, മൃഗങ്ങളെക്കാൾ ഒട്ടും ശ്രേഷ്ഠരല്ല എന്ന് പറയും. അപ്പോൾ നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ദേവീ ദേവന്മാരെ ആരാധിക്കണ്ട, പക്ഷെ ഒരിക്കലും അവരെ ബഹുമാനിക്കാതിരിക്കല്. അവരെല്ലാം അത്രയും ഉയർന്ന ആത്മാക്കളാണ്. ഉയർന്ന ആത്മാക്കളായത് അത്രയും ശ്രേഷ്ഠരായതുകൊണ്ടാണ് ഭഗവാൻ അവർക്ക് ആ ഒരു ഡ്യൂട്ടി, അവർക്ക് ഓരോ ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിച്ചത്. അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ മറ്റ് ദേവീ ദേവന്മാരെ റെസ്പെക്ട് ചെയ്യണം, ബഹുമാനിക്കണം. പക്ഷെ അവരെ ആരാധിച്ച് നമ്മളുടെ കാര്യം സാധിക്കാനായിട്ട് നമ്മൾ ഒരിക്കലും ആ ദേവീ ദേവന്മാരെ ആരാധിക്കാൻ പോകേണ്ട ആവശ്യമില്ല എന്ന് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. ഇപ്പൊ ഇവിടെ നമുക്ക് നമുക്ക് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ ഉണ്ടെങ്കിൽ പോലും നമ്മൾ ആരെ ആരാധിച്ചാൽ മതി? അത് ഭഗവാനെ തന്നെ ആരാധിച്ചാൽ മതി അല്ലെ. നമ്മള് 4 വിധത്തിലുള്ളവർ ഭഗവാനെ ആരാധിക്കുന്നു പറയുന്നുണ്ട്. ഭഗവത്ഗീതയിൽ ഒരു ശ്ലോകത്തിൽ പറയുന്നുണ്ട്. ആ ശ്ലോകം ഏതാന്ന് പറയാമോ? 4 തരത്തിലുള്ള ആൾക്കാർ, സുകൃതികൾ എന്നെ ആരാധിക്കും. ചതുർ, ഹരേ കൃഷ്ണ പറയും. ആർത്തോ ജിജ്ഞാസുരർത്ഥാർത്ഥി ജ്ഞാനിച്ച ഹരി ഹരി പോൾ. കറക്റ്റ് ആണ് മാതാജി. അർത്ഥോ ജിജ്ഞാസു അർത്ഥാർത്ഥി ജ്ഞാനി അല്ലെ. അപ്പം ഈ പറയുന്ന 4 പേരും അവർക്ക് ശുദ്ധഭക്തിയല്ല. അവരെ ഒന്നും ആഗ്രഹിക്കാതെ ഭഗവാനെ ആരാധിക്കുന്നവരല്ല. അവർക്ക് ഓരോ ആവശ്യങ്ങൾ വന്ന് ആരാധിക്കുക. പക്ഷെ എന്നാലും അവർ വേറെ ആരടുത്തും പോകാതെ ആരെയാണ് ആരാധിക്കാൻ ചെല്ലുന്നത്? ഭഗവാന്റെ അടുത്താണ്. പണം ആവശ്യപ്പെട്ടും അതുപോലെ ദുഃഖം വരുമ്പോഴും ജിജ്ഞാസുവായിട്ടിരിക്കുമ്പോഴും പിന്നെ ജ്ഞാനിയായിട്ടുള്ളവരും എല്ലാം ആരാധിക്കുന്നത് അവർക്കെല്ലാം ഒരു ലക്ഷ്യത്തിന് വേണ്ടിയാണ്, ഒരു കാര്യം സാധിക്കാൻ വേണ്ടിയാണ് ചെല്ലുന്നത്. അപ്പൊ അവരും മറ്റാരടുത്തും പോയിട്ടില്ല, ഭഗവാന്റെ അടുത്താണ് ചെന്നത്. അങ്ങനെയുള്ളവർ തീർച്ചയായിട്ടും ഉയർച്ച ലഭിക്കും. കാരണം അങ്ങനെ ഭഗവാന്റെ അടുത്ത് ചെല്ലും, ഭഗവാന്റെ ഭക്തന്മാരുമായിട്ടുള്ള സംഘം കിട്ടും. അങ്ങനെ ഭക്തന്മാരുമായിട്ട് സംഘം കിട്ടുമ്പോൾ ഭക്തന്മാർ എന്ത് പറയും? നിങ്ങൾ നാമം ജപിക്കൂ. ഇപ്പൊ നമ്മള് പ്രാക്ടിക്കലായിട്ട് പറയുമ്പോൾ നമ്മൾ കലിയുഗത്തിലാണ്. അപ്പോ നമ്മളുടെ യുഗധർമ്മമാണ് നാമജപം. നാമം ജപിക്കാൻ പറയും. അങ്ങനെ നാമം ജപിക്കുമ്പോൾ തന്നെ ക്രമേണ നമ്മളുടെ ഉള്ളിലെ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളെല്ലാം ഇല്ലാതായി പോകും. അങ്ങനെ നമ്മൾ ഭക്തരായിട്ട് മാറും. അപ്പോ നമുക്ക് ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ വേണമെങ്കിലും, ഇന്ദ്രിയാസ്വാദത്തിന് വേണ്ടിയാണെങ്കിൽ പോലും നമ്മൾ മറ്റു ദേവീ ദേവന്മാരെ ആരാധിക്കാതെ ഭഗവാനെ തന്നെ ആരാധിച്ചാൽ തീർച്ചയായിട്ടും ഭഗവാൻ നമ്മളെ ഈ കാമക്രോധ മോഹലോഭങ്ങളിൽ നിന്നെല്ലാം മുക്തരാക്കി നമുക്ക് നമ്മളുടെ ജീവിതം തന്നെ വിജയകരമാക്കാൻ സാധിക്കും. പക്ഷെ ഈ പറയുന്ന കാര്യങ്ങൾ മറ്റു ദേവീ ദേവന്മാർക്ക് തരാൻ സാധിക്കില്ല. അവരെന്തേ തരികയുള്ളൂ? നമ്മൾ ചോദിക്കുന്ന കാര്യങ്ങൾ അതിനുള്ള നമ്മളിപ്പം ഭൗതികമായിട്ട് ഏതെങ്കിലും സ്ഥാനം ലഭിക്കണം, അതിനുവേണ്ടി ഓരോ ഇപ്പൊ നമ്മൾ ജ്യോത്സ്യന്മാരുടെ അടുത്ത് ചെല്ലുമ്പോൾ പറയുന്നത്, നിങ്ങൾ ഈ പൂജ ചെയ്യൂ, ഇത് ചെയ്യൂ, കാര്യസിദ്ധി പൂജ ചെയ്യൂ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഓരോ ക്ഷേത്രത്തിൽ ഓരോ കാര്യസിദ്ധിക്ക് വേണ്ടി ഓരോ കാര്യങ്ങൾ ചെയ്യും. അപ്പൊ നമുക്ക് ആ കാര്യം സിദ്ധിക്കും. പക്ഷെ ആ കാര്യം നമ്മളുടെ നല്ലതാണോ ചീത്തയാണോ ഇതൊന്നും ദേവീ ദേവന്മാർ ശ്രദ്ധിക്കില്ല. അവരെ പ്രീതിപ്പെടുത്തി അവര് ഈ കാര്യം തന്നു. പക്ഷെ അവിടെയും ഭഗവാന്റെ സാങ്ഷനോട് കൂടി അവർക്കും ചെയ്യാൻ സാധിക്കും. ഭഗവാനും ഓക്കെ സമ്മതിച്ചു കൊടുക്കും. അങ്ങനെ നമുക്ക് ആ കാര്യം സാധിക്കും. എന്നാൽ ഭഗവാന്റെ അടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ ഭഗവാൻ നമുക്ക് ഏറ്റവും നല്ലത് മാത്രമേ ഭഗവാൻ നമുക്ക് തരും. നമുക്ക് നല്ലതാണെങ്കിൽ അത് നമുക്ക് തരും. അത് നമ്മളുടെ ഭക്തിയെ അനുകൂലമായിട്ടുള്ളതാണെങ്കിൽ നമുക്ക് തരും. ഭക്തിക്ക് പ്രതികൂലമായിട്ടുള്ളത് ഭഗവാൻ നമ്മളെ
തരാതിരിക്കും. അതുകൊണ്ടാണ് ചിലർ പറയും, ഓ കൃഷ്ണന്റെ അടുത്ത് പോവാന്ന് പറഞ്ഞാൽ കിട്ടാൻ പാടാണ്, ഒരുപാട് പരീക്ഷണങ്ങളൊക്കെ അനുഭവിക്കേണ്ടി വരും എന്നൊക്കെ ഒരു സാധാരണ ജനങ്ങൾ പറയല്ലേ. ഇത് ഭഗവാനെ കുറിച്ച് കൂടുതൽ അറിയാത്തത് കൊണ്ടാണ്. ഒരു അമ്മ കുഞ്ഞിനെ എങ്ങനെയാണ് നോക്കുക, കുട്ടി ഒരുപാട് വാശി പിടിച്ച് കരയുമ്പോഴും അവന് ദോഷം വരുന്നതാണെങ്കിൽ അമ്മ അത് കൊടുക്കില്ല. പക്ഷെ മറ്റുള്ള ഒരു അയൽക്കാരായിട്ടുള്ളവരെന്താ ചെയ്യുക, ആ കൊച്ചു കരയല്ലേ, അതിന്റെ കരച്ചിൽ മാറ്റാനായിട്ട് അത് കൊടുക്കും. അത് കുട്ടിക്ക് ഭാവിയിൽ ദോഷമാണോ അല്ലയോ എന്നൊന്നും നോക്കണില്ല. ആ സമയത്തുള്ള സംതൃപ്തി അത് മാത്രം നോക്കും. പക്ഷെ അമ്മ അങ്ങനല്ല, അവന്റെ ഭാവി നോക്കിയാണ് അവന് വേണ്ട കാര്യങ്ങൾ കൊടുക്കുക. അതുപോലാണ് ഭഗവാൻ. ഭഗവാൻ നമ്മളുടെ ഏറ്റവും ബെസ്റ്റ്, നമ്മളുടെ എങ്ങനെ ഭഗവാന്റെ അടുത്ത് തിരിച്ച് വീട്ടിൽ എത്തിക്കാം എന്നുള്ളത് ആ രീതിയിലുള്ള അനുഗ്രഹങ്ങളായിരിക്കും ഭഗവാൻ നമുക്ക് തരും. ഹരേ കൃഷ്ണ. ഇനി നമുക്ക് അടുത്ത ശ്ലോകം നോക്കാം. 39. കാമദ്ധിയസ്ത്വയി രചിതാ ന പരമരോഹന്തി യഥാ കരംഭ ബീജാനി ജ്ഞാനാത്മന്യഗുണമയേ ഗുണഗണതോസ്യ ദ്വന്ദ്വജാലാനി. കാമധിയസ്ത്വയി രചിതാ ന പരമരോഹന്തി യഥാ കരംഭ ബീജാനി ജ്ഞാനാത്മന്യഗുണമയേ ഗുണഗണതോസ്യ ദ്വന്ദ്വജാലാനി. അല്ലയോ പരമോന്നതനായ ഭഗവാനെ, എല്ലാ അറിവുകളുടെയും ഉറവിടങ്ങളും ഭൗതിക ഗുണങ്ങൾക്ക് അതീന്ദ്രിയരും ഭൗതികൈശ്വര്യങ്ങളുടെ ഇന്ദ്രിയ സുഖം നേടുന്നതിന് ഭൗതികാഭിലാഷങ്ങളാൽ പീഡിക്കപ്പെടുന്നവരുമായ വ്യക്തികൾ അങ്ങയെ ആരാധിക്കുന്ന പക്ഷം അവർ ഭൗതികമായ പുനർജന്മത്തിന് വിഷയീഭവിക്കയില്ല. വന്ധ്യമായ അഥവാ വറുത്ത വിത്തുകൾ ചെടികളെ ഉൽപ്പാദിപ്പിക്കുകയില്ലാത്തതുപോലെ ജീവസത്തകൾ ജനിമൃതികളുടെ ആവർത്തനത്തിന് വിഷയീഭവിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ അവർ ഭൗതിക പ്രകൃതിയാൽ ബദ്ധരാണ്. പക്ഷേ അങ്ങ് അതീന്ദ്രിയനാകയാൽ അങ്ങയോട് അതീന്ദ്രിയതയിൽ സമ്പർക്കത്തിലാകാൻ താല്പര്യപ്പെടുന്ന ഒരുവൻ ഭൗതിക പ്രകൃതിയുടെ ബദ്ധതകളിൽ നിന്ന് രക്ഷ നേടും. ഹരേ കൃഷ്ണ. ഇപ്പൊ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെ. ഇപ്പോ ഒരു വ്യക്തിക്ക് ഭൗതിക ഐശ്വര്യങ്ങൾക്കും ഇന്ദ്രിയ സുഖത്തിനുമൊക്കെ അങ്ങനെയുള്ള അഭിലാഷങ്ങൾ കൊണ്ട് ആ വ്യക്തി അങ്ങയെ ആരാധിക്കുകയാണെങ്കിൽ ആ വ്യക്തി രക്ഷപ്പെടും. കാരണം അങ്ങനെ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, നാമം ജപിക്കുമ്പോൾ നമുക്കുള്ളിലെ ഭൗതിക ആഗ്രഹങ്ങളൊക്കെ ഇല്ലാതായി മാറും. നമ്മൾ തുടക്കത്തിൽ വരുമ്പോൾ ഭൗതിക ആഗ്രഹങ്ങളും അല്ലെങ്കിൽ എന്തെങ്കിലും വിഷമങ്ങൾ കൊണ്ടോ ദുഃഖമൊക്കെ കൊണ്ടായിരിക്കും നമ്മൾ വരിക. പിന്നീട് നമ്മൾ ഇതിൽ വന്നു, ഇതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങി, സാധനയൊക്കെ ചെയ്യാൻ തുടങ്ങിയപ്പോ നമുക്ക് ഇപ്പം നമ്മളുടെ കാഴ്ചപ്പാട് തന്നെ മാറി. നമ്മൾ ഭഗവാനെ കൂടുതൽ മനസ്സിലാക്കുകയും നമ്മളുടെ ബാക്കിയുള്ള ഭൗതികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നിസ്സാരമാകാൻ തുടങ്ങി. ആ ഭൗതിക അഭിലാഷങ്ങളൊക്കെ കുറഞ്ഞു കുറഞ്ഞു വരികയും അത് ഇല്ലാതാവുകയും ചെയ്യും. അതാണ് ഭഗവാൻ. അതിനൊരു ഉപമയായിട്ട് ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഒരു വിത്ത്. ആ ഒരു വിത്ത് മണ്ണിലിട്ട് വെള്ളം ഒഴിച്ചാൽ വിത്ത് മുളച്ചു വരും. എന്നാൽ ഈ വിത്തിനെ നമ്മൾ വറുത്തിട്ടാണ് മണ്ണിലിട്ട് അതിനെ ഒന്ന് കത്തിച്ചു. ഈ വിത്തിനെ കത്തിച്ചിട്ട് മണ്ണിലിട്ട് വെള്ളം ഒഴിച്ചാലോ ആ വിത്ത് മുളച്ചു വരുമോ? ഹരേ കൃഷ്ണ. വിത്ത് മുളച്ചു വരുമോ? കത്തിച്ച വിത്ത് നമ്മള് മണ്ണിലിട്ട് വെള്ളം ഒഴിച്ചാൽ മുളച്ചു വരില്ല. അതുപോലെയാണ്. അപ്പൊ നമ്മളെല്ലാരും വീണ്ടും വീണ്ടും ജനിക്കാനുള്ള കാരണം എന്താണ്? നമുക്ക് വീണ്ടും ജനനം വരാനുള്ള കാരണം എന്താണ്? നമ്മളെല്ലാം ഒരുപാട് കർമ്മങ്ങൾ ചെയ്തു കൂട്ടുകയാണ്. അപ്പൊ ഈ കർമ്മങ്ങൾ, നല്ല കർമ്മങ്ങളും ചീത്ത കർമ്മങ്ങളും, ഇതെല്ലാം ഓരോ വിത്തുകളാണ്. വിത്തുകൾ ഇങ്ങനെ കളക്ട് ചെയ്തിരിക്കുകയാണ് ഓരോ സ്റ്റെപ്പിലും. നല്ലത് ചെയ്താൽ നല്ല കർമ്മത്തിന്റെ വിത്ത്, ചീത്ത ചെയ്താലോ ചീത്ത കർമ്മത്തിന്റെ വിത്ത് ഇങ്ങനെ എടുക്കുകയാണ്. അപ്പൊ ഈ വിത്ത് ഇങ്ങനെ മുളച്ചു വരുന്ന അനുസരിച്ചാണ് നമുക്ക് സുഖവും ദുഃഖവും ഒക്കെ വരുന്നത്. അപ്പോൾ നമ്മൾ ഈ ജന്മം കുറെ ഇങ്ങനെ വിത്തുകൾ ഇങ്ങനെ കളക്ട് ചെയ്തിരിക്കുകയാണ്. അത് അനുഭവിക്കാനായിട്ട് എന്ത് ചെയ്യണം? അടുത്ത ജന്മം നമ്മൾ ഈ വിത്തൊക്കെ ഇങ്ങനെ മുളച്ചു വരുന്ന സമയമാകുമ്പോൾ അത് അനുഭവിക്കാൻ നമ്മൾ വീണ്ടും ജന്മം എടുക്കണം. എന്നാൽ നമ്മളെ ഈ വിത്തുകൾ, നമ്മളിപ്പോ ഒരുപാട് കർമ്മങ്ങൾ ചെയ്തു കൂട്ടിയിട്ടുണ്ട്, ഈ വിത്തിനെ കത്തിക്കുന്ന പ്രക്രിയയാണ് നമ്മളിപ്പോ എല്ലാരും ചെയ്യുന്നത്. അത് ഏത് പ്രക്രിയയാണ്? നമ്മളുടെ ഈ കർമ്മത്തിനെ എല്ലാം കത്തിച്ച് കളയുന്ന പ്രക്രിയ ഏതാണ്? നാമജപം. ഈ ഭക്തിയുത സേവനം ചെയ്യുന്ന അല്ലെ, ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുക എന്ന് പറഞ്ഞാൽ അത് നമ്മളുടെ ഈ കർമ്മത്തിനെ കത്തിച്ചു കളയാണ്. അങ്ങനെ ജനന മരണ ചക്രത്തിൽ നിന്ന് നമ്മളെ രക്ഷിക്കുന്നു. അതുകൊണ്ടാണ് ഭഗവാൻ നമ്മളെ ഭൗതിക അഭിലാഷം ഉണ്ടെങ്കിൽ നമ്മൾ ഭഗവാനെ സമീപിച്ചാൽ ഭഗവാൻ പിന്നെ നമ്മളെ കൈവെടിയില്ല.
ഭഗവാൻ നമുക്ക് പയ്യെ പയ്യെ നമ്മളെ ഈ വിത്തിനെ കത്തിച്ചു കളയും, നമ്മുടെ ഈ കർമ്മത്തിനെ കത്തിച്ചു കളഞ്ഞ്. കാരണം ഭഗവാന്റെ നാമം അത്രയും ശുദ്ധമാണ്. ഭഗവാന്റെ നാമം, ഭഗവാനും ഭഗവാന്റെ നാമവും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല. അപ്പം ഭഗവാന്റെ നാമം പറയുമ്പോഴേ നമ്മൾ ശുദ്ധീകരിക്കപ്പെടാൻ തുടങ്ങും. നമ്മളുടെ ഉള്ളിലെ കാമക്രോധ ലോഭമോഹങ്ങളെല്ലാം ഇല്ലാതായി നമ്മൾ ശുദ്ധീകരിക്കപ്പെടും. അപ്പോൾ പിന്നെ വീണ്ടും നമുക്ക് ജനന മരണ ചക്രത്തിൽ പെടേണ്ടി വരില്ല. അതാണ് ഇവിടെ പറയുന്നത്. വറുത്ത വിത്തുകൾ ചെടികൾ ഉൽപ്പാദിപ്പിക്കുകയില്ലാത്തതുപോലെ ജീവസത്തകൾ ജനിമൃതികളുടെ ആവർത്തനത്തിന് വിഷയീഭവിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ അവർ ഭൗതിക പ്രകൃതിയാൽ ബദ്ധരാണ്. അപ്പോൾ നമ്മൾ ഭക്തിയുത സേവനം ചെയ്തു കഴിഞ്ഞാൽ ജനന മരണത്തിൽ നമ്മൾ ഇനി പെടില്ല. നമ്മൾ ബദ്ധരാകാതെ നമുക്ക് മുക്തി ലഭിക്കും. ഭഗവാൻ അതീന്ദ്രിയനാണ്. അപ്പോൾ അതീന്ദ്രിയനായിട്ടുള്ള അദ്ദേഹവുമായിട്ട് സമ്പർക്കം കൊള്ളുമ്പോൾ എന്താണ്, നമ്മൾ ഈ ഭൗതിക പ്രകൃതിയുടെ ബദ്ധതയിൽ നിന്ന് നമ്മൾ രക്ഷ നേടുകയാണ് ചെയ്യുന്നത്. അതാണ് ഈ 39ാമത്തെ ശ്ലോകം. നമുക്ക് അടുത്ത ശ്ലോകത്തിലേക്ക് പോകാം. ജിതമജിത തഥാ ഭവതാ യഥാഹ ഭാഗവതം ധർമ്മമനവദ്യം നിഷ്കിഞ്ചനായേ മുനയാ ആത്മാ രാമായമുപാസതേ പവർഗായ. ജിതമജിത തഥാ ഭവതാ യഥാഹ ഭാഗവതം ധർമ്മമനവദ്യം നിഷ്കിഞ്ചനായേ മുനയാ ആത്മാ രാമായമുപാസതേ പവർഗായ. ഹരേ കൃഷ്ണ. അല്ലയോ അജയ്യനായവനെ, അങ്ങയുടെ പാദകമലങ്ങളിൽ ശരണം നേടുന്നതിനുള്ള കളങ്കമറ്റ ധാർമ്മിക സമ്പ്രദായമായ ഭാഗവത ധർമ്മത്തെ കുറിച്ച് അങ്ങ് പറഞ്ഞപ്പോൾ അതായിരുന്നു അങ്ങയുടെ വിജയം. ആത്മസംതൃപ്തി നേടിയ മുനിമാരായ കുമാരന്മാരെ പോലെ ഭൗതിക അഭിലാഷങ്ങൾ ഇല്ലാത്ത വ്യക്തികൾ ഭൗതിക മാലിന്യത്തിൽ നിന്ന് മുക്തരാകാൻ അങ്ങയെ ആരാധിക്കുന്നു. മറ്റു വാക്കുകളിൽ പറഞ്ഞാൽ അവിടത്തെ പാതാരവിന്ദങ്ങളിൽ ശരണം നേടാൻ അവർ ഭാഗവത ധർമ്മ പ്രക്രിയ സ്വീകരിച്ചു. അപ്പൊ ഇവിടെ ഭാഗവത ധർമ്മത്തെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ ഭാഗവത ധർമ്മം എന്ന് പറഞ്ഞാൽ നമ്മൾ ഭഗവാനെ സേവിക്കുന്നു. ഭഗവാൻ എന്തു പറയുന്നു അതനുസരിച്ച് നമ്മൾ ജീവിക്കുന്നതാണ് ഭാഗവത ധർമ്മം. ഭഗവാന്റെ നിർദ്ദേശപ്രകാരം നമ്മളുടെ പ്രവർത്തികൾ ചെയ്യുന്നു. അപ്പൊ ഇവിടെ ഭാവാർത്ഥത്തില് ശ്രീല രൂപ ഗോസ്വാമി ഭക്തിരസാമൃത സിന്ധുവിൽ പറഞ്ഞ ശ്ലോകം തൊട്ടാണ് പറയുന്നത്. എങ്ങനെയാണ് ശുദ്ധ ഭക്തി എന്ന് പറഞ്ഞാൽ എന്താണ്? ശുദ്ധ ഭക്തിയുടെ നിർവചനം പറഞ്ഞോളൂ. അന്യാഭിലാഷിത ശൂന്യം, ജ്ഞാനകർമാദിനാവൃതം അനുകൂല്യേന ഹരേ കൃഷ്ണ. അപ്പോ നമ്മള് എങ്ങനെയാണ് ഭഗവാനെ പ്രാർത്ഥിക്കേണ്ടത്? എങ്ങനെയാണ് നമ്മളുടെ ഭഗവാനെ സമീപിക്കേണ്ടത്? എങ്ങനെയാണ്? മറ്റൊരു ആഗ്രഹവുമില്ലാതെ. നേരത്തെ നമ്മൾ പറഞ്ഞു ഭൗതിക അഭിലാഷം ഉണ്ടെങ്കിലും ഭഗവാനെ സമീപിച്ചാൽ മതി, ഭഗവാൻ നമ്മളെ ശുദ്ധീകരിക്കപ്പെടും. അപ്പോ ഇവിടെ ഒരു ശുദ്ധഭക്തനെ കുറിച്ച് പറയാണ്. ശുദ്ധഭക്തൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ആഗ്രഹവും ഇല്ല, ഭൗതികമായിട്ടുള്ള ലാഭത്തിനോ ഒന്നും ആഗ്രഹിക്കാതെ, ഒരു ഫലേച്ഛയോ മുക്തി പോലും ആഗ്രഹിക്കുന്നില്ല, സിദ്ധിയും മുക്തിയും ഒന്നും ആഗ്രഹിക്കാതെ ഭഗവാന് അനുകൂലമായിട്ട് ഭഗവാൻ എന്താണോ ഇഷ്ടം, ഭഗവാനെ സംതൃപ്തിപ്പെടുത്താൻ എന്താണ് വേണ്ടത് അത് മാത്രമേ അദ്ദേഹത്തിന് ലക്ഷ്യമുള്ളൂ. കൃഷ്ണനെ അത്രയും ആത്മാർത്ഥമായിട്ട് അതീന്ദ്രിയ പ്രേമ സേവനം അനുഷ്ഠിക്കണം. അങ്ങനെയുള്ളവരാണ് ശുദ്ധഭക്തർ. കൂടാതെ നാരദ പഞ്ചരാത്രത്തിൽ പറയുകയാണ്, സർവോപാധി വിനിർമുക്തം തത്പരത്വേന നിർമ്മലം ഋഷികേന ഋഷികേശ സേവനം ഭക്തിരുച്യതേ. അപ്പോൾ നമ്മള് ഋഷികേന ഋഷികേശ, നമ്മളുടെ ഇന്ദ്രിയങ്ങൾ ഇന്ദ്രിയങ്ങളുടെ നാഥനായിട്ടുള്ള ഭഗവാനെ സേവനത്തിൽ വ്യാപൃതരായിരിക്കണം. അങ്ങനെ ഉള്ളവരാണ് ശരിക്കും ഭക്തിയുത സേവനം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളുടെ ഇന്ദ്രിയങ്ങളെല്ലാം ഭഗവത് സേവനത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു. അപ്പോ ഇതാണ് ഭാഗവത ധർമ്മം എന്ന് പറയുന്നത്. ഭാഗവത ധർമ്മം ഇവിടെ പറയുന്നുണ്ടല്ലേ, അജയ്യനായവനെ അങ്ങയുടെ പാദകമലിൽ ശരണം നേടുന്നതിനുള്ള കളങ്കമറ്റ ധാർമ്മിക സമ്പ്രദായമായ ഭാഗവത ധർമ്മം. ഭാഗവത ധർമ്മം എന്ന് പറഞ്ഞാൽ ശുദ്ധ ഭക്തിയുത സേവനമാണ്. ഭഗവാന് നമ്മളെ എങ്ങനെ ഭഗവാനെ പ്രീതിപ്പെടുത്താം,
ഭഗവാനെ എങ്ങനെ പ്രീതിപ്പെടുത്താം എന്നുള്ള ചിന്ത മാത്രമുള്ള ഒരു ശുദ്ധ ഭക്തൻ ചെയ്യുന്ന പ്രവർത്തികളാണ്. ആ ഒരു ഭക്തിയുത സേവനമാണ് ഭാഗവത ധർമ്മം. അവിടെ ഭൗതികമായിട്ടുള്ള ഒരു മാലിന്യവും ഇല്ല. ഒരു തരി പോലും ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ ഉണ്ടാവില്ല. ഒരു പദവിയും സ്ഥാനവും ഒന്നും ആഗ്രഹിക്കാതെ ഇന്ദ്രിയങ്ങളെല്ലാം ഭഗവാന് വേണ്ടി സേവനം ചെയ്യുന്നു. അങ്ങനെയുള്ളവരാണ് ഭാഗവത ധർമ്മം എന്ന് പറയുന്നത്. അപ്പോ അപ്പൊ ഇതെല്ലാം നമ്മുടെ ഈ ഭഗവത്ഗീതയും ഭാഗവതവും നാരദ പഞ്ചരാത്രം ഇതെല്ലാം ഉപദേശിക്കുന്നത് എന്താണ്? ഭഗവാന് മാത്രം സേവനം ചെയ്യണം എന്നാണ് പറയുന്നത്. എല്ലാത്തിന്റെയും കൺക്ലൂഷൻ അതാണ്. എന്താ? ഭഗവാന് സേവനം ചെയ്യുക. അപ്പോ ഇവിടെ ഇതാരാണ്? ചിത്രകേതു രാജാവിന് ഇതാരാണ് പറഞ്ഞു കൊടുത്തത്? ഭഗവാനെയാണ് സേവനം ചെയ്യേണ്ടത്. അത് അദ്ദേഹത്തിന് ഗുരുവായിട്ടുള്ള നാരദ മഹർഷിയാണ്. അപ്പൊ നാരദ മഹർഷി ഒരു പരിശുദ്ധ ഭക്തനാണ്. അപ്പം പരിശുദ്ധ ഭക്തനായിട്ടുള്ള നാരദ മഹർഷി കൂടാതെ എല്ലാ ഗുരുക്കന്മാരും, യഥാർത്ഥ ഗുരു എന്ന് പറഞ്ഞാൽ എന്താണ്? തന്റെ ശിഷ്യന്മാരെ ഭഗവാനിലേക്ക് നയിക്കുന്ന, ഭഗവാനിലേക്ക് എത്തിക്കുന്ന വ്യക്തിയാണ് ഗുരു എന്ന് പറയുന്നത്. ഭഗവാനിൽ നിന്ന് വ്യതിചലിപ്പിക്കുന്ന വ്യക്തി ഒരിക്കലും നമ്മൾ ഗുരുവല്ല. നമുക്ക് ഗുരുവിനെ നിഷേധിക്കാൻ ഉള്ള ഒരു അവസരം അതാണ്. ആരാണോ, ഏത് വ്യക്തിയാണോ നമ്മളെ ഭഗവാനിലേക്ക് നയിക്കുന്നതിന് പകരം ആ ഗുരു നമ്മളെ ഭഗവാനിൽ നിന്ന് അകറ്റാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ആ ഗുരുവിനെ നമുക്ക് നിഷേധിക്കാം. ഇതിനൊരു ഉദാഹരണം പറയൂ. ആരാണ് ഗുരുവിനെ നിഷേധിച്ചത്? ഏത് ലീലയിലാണ്? ഭഗവാൻ തന്നെ നേരിട്ട് വന്ന് നിന്നപ്പോ ആ ഗുരു പറഞ്ഞത് അങ്ങനെ ചെയ്യരുത്, ഭഗവാന്റെ അടുത്ത് പോകണ്ട, ഭഗവാനാണ് വന്നിരിക്കുന്നത്, നീ സൂക്ഷിക്കണം എന്ന് പറഞ്ഞു. ആരടുത്താണ്? ശുക്രമഹർഷി. അതെ. ആരടുത്താണ് പറഞ്ഞത്? ശുക്രാചാര്യൻ. നമ്മുടെ ബലി മഹാരാജാവിന്റെ. അപ്പൊ ബലി മഹാരാജാവ് എന്താണ്? ആ ഗുരുവിനെ നിഷേധിച്ചു അല്ലെ? അപ്പൊ യഥാർത്ഥ ഗുരു എന്ന് പറഞ്ഞാൽ എന്താ ചെയ്യാ? നമുക്ക് ഭാഗവത ധർമ്മം തരും. അതായത് ശുദ്ധ ഭക്തിയുത സേവനം ചെയ്യാൻ നമ്മളെ പഠിപ്പിക്കുന്നതാണ് യഥാർത്ഥ ഗുരു. അപ്പൊ ഒരു ശിഷ്യൻ ഗുരുവിന്റെ അടുത്ത് വിനീതമായിട്ട്, ആ ശിഷ്യ പരമ്പരയിൽ കൂടി വേണം ഈ ധർമ്മം പഠിക്കാൻ. അല്ലാതെ നമ്മളുടെ മെന്റൽ സ്പെക്കുലേഷനോ ഏതെങ്കിലും, ഇപ്പൊ തന്നെ ഭഗവത്ഗീതയ്ക്ക് ഒരുപാട് വിവർത്തനങ്ങളുള്ള ബുക്കുണ്ട്, ഒരുപാട് ഭാവാർത്ഥങ്ങളുള്ള ഭഗവത്ഗീതയുണ്ട്. അതൊക്കെ ഓരോരുത്തരും അവരുടെ ഊഹാപോഹങ്ങളിൽ എഴുതിയിട്ടുള്ളതാണ്. അത് നോക്കി നമുക്ക് ഭഗവാന്റെ അടുത്ത് ഭാഗവത ധർമ്മം ചെയ്യാൻ സാധിക്കില്ല. ഗുരു ശിഷ്യ പരമ്പരയിലൂടെയുള്ള ഒരു ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം ആ ഒരു ശിഷ്യൻ എങ്ങനെയായിരിക്കണം? ഗുരുവിന്റെ അടുത്ത് താഴ്മയായി വിനീതമായിട്ട് അദ്ദേഹത്തോട് ചോദിച്ചറിഞ്ഞ്, നമ്മള് ഭഗവത്ഗീതയിൽ ശ്ലോകത്തിൽ പറയുന്നില്ലേ, ഗുരുവിനെ സമീപിക്കേണ്ട എങ്ങനെയാണ്? തദ്വിധി പ്രണിപാതേന പരിപ്രശ്നേന സേവയാ ഉപദേശന്തിതേ ജ്ഞാനം ജ്ഞാനിനാം തത്വദർശന. അപ്പൊ തത്വദർശിയായിട്ടുള്ള ആ ഗുരുവിൽ നിന്ന് നമ്മള് അദ്ദേഹത്തെ സമീപിച്ച്, അദ്ദേഹത്തെ പ്രണമിച്ച്, അദ്ദേഹത്തോട് താഴ്മയായിട്ട് ചോദിച്ച് അദ്ദേഹത്തിന് സേവനം ചെയ്ത് വേണം നമ്മൾ ഈ ധാർമ്മിക പ്രക്രിയ പഠിക്കാൻ. അപ്പൊ അദ്ദേഹം നമുക്ക് നിർദ്ദേശം തരും. അങ്ങനെ ചെയ്യുമ്പോൾ, അങ്ങനെ ഈ ഭാഗവത ധർമ്മം ചെയ്യുമ്പോൾ നമ്മളുടെ ഉള്ളിലെ ഈ അഴുക്കെല്ലാം, ഭൗതികമായിട്ടുള്ള കളങ്കങ്ങളെല്ലാം നമ്മളുടെ ഉള്ളിൽ നിന്ന് പോകും. നമ്മൾ അതിൽ നിന്നെല്ലാം മുക്തനാകും. അപ്പൊ പരമദിവ്യോത്തമ പുരുഷൻ എപ്പോഴും നമ്മളെ അങ്ങനെ ഭാഗവത ധർമ്മം ചെയ്യുമ്പോൾ നമ്മളെ ഒരുപാട് ശുദ്ധീകരിക്കുകയാണ്. ഭഗവാൻ അതീന്ദ്രിയനാണ്. ആ അതീന്ദ്രിയനായിട്ടുള്ള ഭഗവാൻ നമ്മളെ ശുദ്ധീകരിക്കും. അപ്പൊ നമ്മളുടെ ഏതൊരു വ്യക്തിയുടെയും ധർമ്മമാണ്, മനുഷ്യജന്മം എടുത്ത ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ ജീവജാലങ്ങളും അവസാനം എത്തിച്ചേരുന്നത് ആ ഭഗവാനിലേക്കാണ്. കാരണം ആ ധാമത്തിലേക്ക് എത്തിച്ചേരണം, ഭഗവത് ധാമത്തിലേക്ക് എത്തിച്ചേരണം. അപ്പൊ അവരെല്ലാരും ചെയ്യേണ്ട ഒരേ ഒരു ധർമ്മം എന്താണ്? അത് ഭഗവാനെ സേവിക്കുക എന്നുള്ളതാണ്. ഇപ്പൊ അത് മനസ്സിലാക്കാനുള്ള ബുദ്ധി നമ്മുടെ ഈ ശരീരത്തിനേ ഉള്ളൂ. ഒരു മൃഗത്തിന്റെ അടുത്ത് പറഞ്ഞാൽ അതിന് മനസ്സിലാക്കാനുള്ള അത്രയും എന്താണ്, മൂടപ്പെട്ടിരിക്കുകയാണ്, അത്രയും അന്ധകാരത്തിലാണ് ആ മറ്റു ശരീരങ്ങൾ. മനുഷ്യജന്മം കിട്ടിയ ഒരു വ്യക്തിയുടെ ലക്ഷ്യം എന്താണ് ഒരുവൻ ചെയ്യേണ്ട ധർമ്മം? പലരും പറയും ഓരോരുത്തർക്കും ഓരോ ധർമ്മമുണ്ട്. ഞാനൊരു പിതാവിന്റെ ധർമ്മമാണ് ചെയ്യേണ്ടത്, ഞാൻ മകന്റെ ധർമ്മം ചെയ്യുന്നു, ഞാനൊരു ധർമ്മ പത്നിയാണ്. അതെല്ലാം ഓക്കെ, അതെല്ലാം എന്താണ്? അതെല്ലാം സെക്കൻഡറി ആണ്. പ്രൈമറി ധർമ്മം, പരോധർമ്മം എന്ന് പറയുന്നത് എന്താണ്? നമ്മള് ശ്രീമദ് ഭാഗവതത്തിലെ 1-ാമത്തെ സ്കന്ധത്തിലുള്ള ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ശ്ലോകമുണ്ട്. പരോധർമ്മോ
സവൈ പുംസാ പരോ ധർമ്മോ യഥോ ഭക്തിരധോക്ഷ്യതേ. അധോഷിച്ച അഹൈതുകി അപ്രതിഹത യേ ആത്മാ സുപ്രസീദതി. ആ ഭഗവാന് യഥോ ഭക്തിർ അധോക്ഷജ, അധോക്ഷജനെയാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. അതാണ് പരോധർമ്മം, പരമമായിട്ടുള്ള ധർമ്മം. അതാണ് അതീന്ദ്രിയനായ ഭഗവാന് വേണ്ടിയുള്ള പ്രേമപൂർണമായ ഭക്തിയുത സേവനം നേടുക. അതാണ് ഒരു മനുഷ്യന്റെ പരമമായ ധർമ്മം. അപ്പൊ അങ്ങനെ ഭക്തിയുത സേവനം ചെയ്യുമ്പോൾ അവിടെ ലാഭപ്രതീക്ഷയും വിഘ്നങ്ങളും ഒന്നും ഇല്ലാതെ വേണം. ഈ ഭക്തി ചെയ്യുമ്പോൾ നമ്മൾ എനിക്കെന്ത് കിട്ടും എന്ന് ആലോചിച്ചുള്ള ഭക്തിയല്ല. ഞാൻ ചെയ്താൽ ഇങ്ങനെ കുറെ നാമമൊക്കെ ജപിക്കുമ്പോൾ എനിക്ക് കുറെ ഭൗതികമായിട്ട് എനിക്ക് കുറെ സുഖങ്ങൾ കിട്ടും, എനിക്ക് സുഖം കിട്ടും, അല്ലെ എനിക്ക് മുക്തി കിട്ടും, എനിക്ക് ഈ ഭൗതിക ലോകത്തുള്ള ക്ലേശങ്ങളൊന്നും ഇല്ലാതെ മുക്തി കിട്ടുമല്ലോ, അങ്ങനെ പോലും ചിന്തിക്കാത്തവരാണ് ശുദ്ധ ഭക്തർ. മുക്തിയും വേണ്ട, ഒന്നും വേണ്ട, എനിക്ക് നരകത്തിൽ പോന്നേ പൊയ്ക്കോട്ടെ, ഭഗവാനെ പ്രീതിപ്പെടുത്തുക, ആ ചിന്ത മാത്രമുള്ള ശുദ്ധ ഭക്തിയുത സേവനം ചെയ്യുക. അങ്ങനെ മറ്റ് അഹൈതുകി അപ്രതിഹത എന്ന് പറഞ്ഞാൽ മറ്റ് ലാഭപ്രതീക്ഷയും വിഘ്നങ്ങളും ഒന്നും ഇല്ലാതെ ഭഗവാനെ ഭക്തിയുത സേവനം ചെയ്യുക. അതാണ് ഒരു മനുഷ്യ ജന്മത്തിന്റെ പരമമായ ധർമ്മം. ഈ പരമധർമ്മം നോക്കാതെ പരമധർമ്മം ചെയ്യാനാണ് ആരാന്ന് പറയാ, ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം. പരമധർമ്മം ചെയ്യാൻ വേണ്ടിയാണ് ഒരു വ്യക്തി എല്ലാ രാജ്യവും എല്ലാം ഉപേക്ഷിച്ചത്. പക്ഷേ ആ ധർമ്മം ചെയ്യാൻ പോയപ്പോൾ അദ്ദേഹം പരമമല്ലാത്ത ഒരു ധർമ്മം, സെക്കൻഡറി ആയിട്ടുള്ള ഒരു ധർമ്മത്തിന്റെ പുറകെ പോയി. ആരാന്ന് പറയാൻ പറ്റും? അങ്ങനെ അദ്ദേഹം അജാമിളൻ. ഓക്കെ, അജാമിളൻ ധർമ്മം പോലും അല്ല ചെയ്തത്, തെറ്റിലേക്കാണ്. ഭരതരാജാവ് അല്ലേ? അദ്ദേഹം ശരിക്കും എന്തിനാണ് പോയത്? കാട്ടിൽ എല്ലാം ഉപേക്ഷിച്ച് കാട്ടിൽ പോയി ധ്യാനിച്ച് ഭഗവാന്റെ അടുത്ത് പോകാനായിട്ടാണ് ചെന്നത്. പക്ഷെ അവിടെ ചെന്നപ്പോഴാണ് ഒരു മൃഗത്തിന്റെ അടുത്ത്, ആ ചെറിയ മാനിന്റെ അടുത്ത് അനുകമ്പ വന്നു. അനുകമ്പ ശരിയാണ് ഏതൊരാളും. അപ്പൊ ഒരു പാവം മാനല്ലേ, നമ്മളും വിചാരിക്കും മറ്റു സേവനങ്ങൾ ചെയ്യുക, ഒരു ഹ്യൂമാനിറ്റേറിയൻ ആക്ടിവിറ്റീസ് അതൊക്കെയല്ലേ വലുത്. അല്ല, അതെല്ലാം സെക്കൻഡറിയാണ്. നമ്മളുടെ കുടുംബവും എല്ലാം സെക്കൻഡറിയാണ്. പരോധർമ്മം, അതാണ് പറയുന്നത്. ഒരു മനുഷ്യനുള്ള ഏറ്റവും ഫസ്റ്റ് എന്ന് പറയുന്നത് അത് ഭഗവത് സേവനമാണ്. അതുകൊണ്ടാണ് അദ്ദേഹം ആ ഒരു ജീവനെ രക്ഷിക്കാൻ നോക്കി. ആ കുഞ്ഞ് മാനാണ്, അതിന്റെ അമ്മ മരിച്ചുപോയി. അപ്പൊ അതിനെ നോക്കാൻ ആരുമില്ല, വന്യമൃഗങ്ങൾ അതിനെ കൊല്ലില്ലേ എന്നുള്ള ചിന്ത. അദ്ദേഹം പരോധർമ്മം മറന്നേ പോയി. പരോധർമ്മം മറന്നിട്ട് പരോധർമ്മമല്ലാത്ത സെക്കൻഡറി ആയിട്ടുള്ള ആ ധർമ്മത്തിന്റെ പുറകെ പോയി. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് എന്ത് പറ്റി? എന്താ അവസാനം സംഭവിച്ചത്? ആ ജന്മത്തിൽ അദ്ദേഹത്തിന് മാനായിട്ട് ജനിക്കേണ്ടി വന്നു. അതാണ്, മാനായിട്ട് പിന്നെ അദ്ദേഹത്തിന് ജനിക്കേണ്ടി വന്നാലേ പിന്നീട് വീണ്ടും ആ മാന്റെ ജന്മം കഴിഞ്ഞ് പിന്നെ അടുത്ത ജഡഭരതനായിട്ട് വന്നിട്ടാണ് അദ്ദേഹത്തിന് ആ തെറ്റ് അദ്ദേഹം മനസ്സിലാക്കി. അതുകൊണ്ട് തന്നെ ജഡഭരതനായിട്ട് വന്നപ്പോ അദ്ദേഹം ഒരു സെക്കൻഡ് പോലും മറ്റുള്ള കാര്യങ്ങൾക്ക് പോയില്ല. ഫുൾ ടൈം ഭഗവാന്റെ സേവനത്തിലായിരുന്നു മുഴുകി, ഭഗവാനിൽ തന്നെ മുഴുകിയിരുന്നു. അതുകൊണ്ട് തന്നെ ബാക്കിയുള്ള വീട്ടുകാർ തന്നെ നാട്ടുകാരും എല്ലാം ബുദ്ധിയില്ലാത്തവനാണ്, അവന് ഒന്നും ചെയ്യണില്ല എന്നൊക്കെ പറഞ്ഞ് അതിശയിച്ചു. പക്ഷെ അതൊക്കെ അദ്ദേഹം, എനിക്കിനി സമയമില്ല, എന്റെ ഈ 2 ജന്മം പോയി, അദ്ദേഹത്തിന് അത് ഓർമ്മയുണ്ട്. അങ്ങനെ അതാണ് പരോധർമ്മം എന്ന് പറഞ്ഞാൽ അത് ഭഗവാന്റെ അധോക്ഷജനെ സേവിക്കുക. അതീന്ദ്രിയനായ ഭഗവാന് വേണ്ടി നമ്മൾ പ്രേമപൂർണമായി ഭക്തിയുത സേവനം ചെയ്യുക. അതാണ് ഒരു മനുഷ്യന്റെ പരോധർമ്മം. അതാണ് ഇവിടെ പറയുന്ന ഭാഗവത ധർമ്മം എന്ന് പറയുന്നത്. ഭാഗവത ധർമ്മം എന്ന് പറഞ്ഞാൽ ഭഗവാന് ശുദ്ധമായിട്ടുള്ള ഭക്തിയുത സേവനം ചെയ്ത് നമ്മുടെ ജീവിതം വിജയകരമാക്കുക എന്നുള്ളത്. 41-ാമത്തെ ശ്ലോകം. വിഷമമതിർന്ന യത്ര നൃണാം ത്വമഹമിതി മമ തവേതി ച യദന്യത്ര വിഷയമതിയാം രചിതോ യഃ സഹ്യ വിശുദ്ധ ക്ഷയിഷ്ണുരധർമ്മ ബഹുലഃ. വിഷമമതിർന്ന യത്ര നൃണാം ത്വമഹമിതി മമ തവേതി ച യദന്യത്ര വിഷമം ധിയാം രചിതോ യഃ സഹ്യ വിശുദ്ധ ക്ഷയിഷ്ണുരധർമ്മ ബഹുലഃ. ഭാഗവത ധർമ്മം ഒഴികെയുള്ള എല്ലാ ധാർമ്മിക സമ്പ്രദായങ്ങളും വൈരുദ്ധ്യങ്ങൾ നിറഞ്ഞവയും ഫലേച്ഛ കർമ്മങ്ങളുടെ സങ്കല്പത്തിൽ പ്രവർത്തിക്കുന്നവയും നീയും ഞാനും നിന്റേതും എന്റേതും എന്നിങ്ങനെ വിവേചനങ്ങൾ ഉള്ളവയുമാണ്. ശ്രീമദ് ഭാഗവതത്തിന്റെ അനുഗാമികൾക്ക് അത്തരം അവബോധമില്ല.
അവർ കൃഷ്ണാബോധമുള്ളവരാണ്. അവർ കൃഷ്ണന്റെയും കൃഷ്ണൻ അവരുടേതുമാണെന്ന് ചിന്തിക്കുന്നവരാണ്. ശത്രുക്കളെ കൊല്ലുന്നതിനെ കുറിച്ചും നിഗൂഢ ശക്തികൾ സ്വായത്തമാക്കുന്നതിനെ കുറിച്ചും ചിന്തിക്കുന്ന അധമ ധാർമ്മിക സമ്പ്രദായങ്ങളുണ്ട്. ആസക്തിയും ദ്വേഷവും നിറഞ്ഞ അത്തരം സമ്പ്രദായങ്ങൾ അവിശുദ്ധവും താൽക്കാലികവുമാണ്. അവ അസൂയ കലുഷങ്ങളാകയാൽ അധർമ്മങ്ങളാണ്. അപ്പൊ ഇവിടെ ധർമ്മം എന്ന് പറയുന്ന ഭാഗവത ധർമ്മം, ശുദ്ധമായിട്ടുള്ള ഭക്തിയുത സേവനം ചെയ്യുക എന്നുള്ളതാണ്. അല്ലാതെയുള്ള ബാക്കിയുള്ള എല്ലാ ധാർമ്മിക സമ്പ്രദായങ്ങൾ എന്ന് പറയുന്ന കാര്യങ്ങളെല്ലാം എന്താണ്? അവിടെ എല്ലാം ഭൗതികമായിട്ടുള്ള ഒരു വിവേചനം കാണും. നിന്റേത് എന്റേത് എന്നുള്ള വേർതിരിവ് എല്ലാത്തിലും കാണും. എന്നാൽ ഭാഗവത ധർമ്മത്തില് ഒരേ ഒരു ചിന്ത മാത്രമേ ഉള്ളൂ. എന്താണ്? അവിടെ കൃഷ്ണൻ മാത്രമേ ഉള്ളൂ. എന്ത് ചെയ്യുമ്പോഴും അത് ഭഗവാനെ പ്രീതിപ്പെടുത്തുക, ഭഗവാൻ എന്റേതാണ് അല്ലെങ്കിൽ ഞാൻ ഭഗവാന്റേതാണ്, ആ ചിന്തയുള്ളൂ. അല്ലാതെ നിന്റേത് എന്റേത് അങ്ങനെയില്ല. എല്ലാവരുടെയും ലക്ഷ്യം, എല്ലാ കൃഷ്ണാബോധത്തിലുള്ള എല്ലാ ഭക്തന്മാർക്കും ഒരേ ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ, അത് ഭഗവാനെ പ്രീതിപ്പെടുത്തുക എന്നുള്ളതാണ്. ഇവിടെ പറയുന്നു ശത്രുക്കളെ കൊല്ലുന്നതിനെ കുറിച്ചും നിഗൂഢ ശക്തികൾ. ഇപ്പോ മത തീവ്രവാദികളൊക്കെ ഉണ്ട്. അവരൊക്കെ എന്താണ് ചെയ്യുന്നത്? അവരുടെ മതത്തിന് വേണ്ടി അവര് വിചാരിക്കുന്നത് അവർ ചെയ്യുന്ന വലിയ ധർമ്മമാണ്, ഞങ്ങളുടെ മതമാണ് വലുത് എന്നുള്ള ചിന്തയിൽ ഇവരെ കൊന്നു കഴിഞ്ഞാൽ എന്താണ് ഞങ്ങളുടെ മതത്തിൽ എനിക്ക് കൂടുതൽ ഉയർന്നു പോകാം എന്നുള്ള ചിന്ത. അതൊക്കെ വെറും നിഗൂഢമായിട്ടുള്ള ചിന്തയാണ്. അത് തെറ്റായിട്ടുള്ളതാണ്. കാരണം അവര് യഥാർത്ഥത്തിൽ എന്താണ് ഭഗവാൻ എന്ന് അവർ മനസ്സിലാക്കിയിട്ടില്ല. അങ്ങനെ തെറ്റായിട്ടുള്ള രീതിയിൽ പോകുന്നത് കൊണ്ടാണ് ഇങ്ങനെ കൊല്ലുകയും എല്ലാത്തിനെയും പലതായിട്ട് കാണുന്നത്. കൃഷ്ണഭക്തര് എല്ലാ ജീവജാലങ്ങളെയും എങ്ങനെയാ കാണുക? എല്ലാരെയും ഭഗവാന്റെ അംശമായിട്ടാണ് കാണുന്നത്. ഒരു ഉറുമ്പിനെ പോലും അവർക്ക് കൊല്ലാൻ തോന്നുകയില്ല. കാരണം ആ ഉറുമ്പിൽ പോലും പരമാത്മാവിനെ കാണുന്നു, ആ ഒരു ആത്മാവിനെ കാണുന്നു, ഭഗവാന്റെ അംശത്തെ കാണുന്നു. നമുക്കറിയാം മൃഗാരിയുടെ കഥ അറിയാം അല്ലെ? മൃഗാരി എങ്ങനെയായിരുന്നു മൃഗാരി വേട്ടയാടിയിരുന്നത്? ഓരോ മൃഗങ്ങളെയും പകുതി കൊന്ന് അതിങ്ങനെ പെടഞ്ഞു മരിക്കുന്നത് കണ്ട് ആസ്വദിക്കുന്ന വ്യക്തിയായിരുന്നു. പിന്നീട് ശുദ്ധഭക്തനായിട്ടുള്ള നാരദ മഹർഷിയുടെ സമ്പർക്കം മൂലം മൃഗാരി ഭക്തനായി മാറി. അങ്ങനെ മൃഗാരിക്ക് ഉപദേശങ്ങൾ കൊടുത്തു. നീ ഇങ്ങനെ നാമം ജപിക്കൂ, എല്ലാം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഉപേക്ഷിക്കൂ, നിനക്ക് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ഞാൻ കൊണ്ട് തന്നോളാം, അതുകൊണ്ട് നിന്റെ ഈ അമ്പും വില്ലും ഒക്കെ എടുത്ത് കളയൂ, ഇങ്ങനെയൊക്കെ നിർദ്ദേശം കൊടുത്തു. അങ്ങനെ അദ്ദേഹം എന്താണ് നാരദ മഹർഷി പറഞ്ഞ അതുപോലെ ചെയ്തു. കുറെ നാളുകൾക്ക് ശേഷം നാരദ മഹർഷിയും പർവ്വത മുനിയും കൂടെ കാണാൻ വന്നു. അപ്പൊ എങ്ങനെയാണ് മൃഗാരി നാരദ മഹർഷിയെ നമസ്കരിച്ചത്? ഓർമ്മയുണ്ടോ? മൃഗാരി ആദ്യം തന്നെ ദൂരെന്നെ തന്റെ ഗുരുവിനെ കണ്ടപ്പോ നമസ്കരിക്കാനായിട്ട് ഓടിച്ചെന്നു. അപ്പോഴാണ് അദ്ദേഹം നടന്നു പോയപ്പോ കണ്ടത് താഴെ കൂടെ കുറെ ഉറുമ്പുകൾ ഇങ്ങനെ എഴഞ്ഞു പോകുന്നു. അപ്പൊ താൻ നമസ്കരിക്കുമ്പോ ആ ഉറുമ്പുകളുടെ പുറത്തു പോയാൽ അതിന് ആ ഉറുമ്പുകളെല്ലാം ചത്തുപോകും. അതുകൊണ്ട് എന്ത് ചെയ്തു അദ്ദേഹം? തുണി വെച്ച് ആ ഉറുമ്പുകളെയൊക്കെ നീക്കി മാറ്റിയിട്ടാണ് ഇദ്ദേഹം നമസ്കരിച്ചത്. എങ്ങനെയുള്ള വ്യക്തിയാണ് ഇങ്ങനെ ഒരു ഭക്തനായി മാറിയത്? അപ്പൊ അത് ശുദ്ധഭക്തന്റെ സമ്പർക്കം കൊണ്ട്, അത് പർവ്വതമുനി പറയുകയും ചെയ്യും, നാരദ മഹർഷിയുടെ ആ ഒരു സമ്പർക്കം കൊണ്ട് എങ്ങനെയുള്ള വ്യക്തിയാണ് ഇത്രയും വലിയ ഉയർന്ന ഭക്തനായി മാറിയത്, ഒരു ഉറുമ്പിനെ പോലും നോവിക്കാൻ തോന്നുകയില്ല. അപ്പൊ അതാണ് ഈ ഭാഗവത ധർമ്മത്തിന്റെ ലക്ഷ്യം. അതായത് ഭാഗവത ധർമ്മത്തിന്റെ ഒരു ഗുണം, അവിടെ വിവേചനമില്ല. എല്ലാരെയും ഭഗവാനെ കാണുന്നു. ഒരു ജീവജാലത്തിനെ പോലും കൊല്ലാനായിട്ട് തോന്നുകയില്ല. മറ്റുള്ള ധർമ്മം എന്താണ്? ബാക്കി എല്ലാ ധർമ്മ സമ്പ്രദായങ്ങളിലും അവിടെ വൈരുദ്ധ്യങ്ങളുണ്ട്. അവിടെ എല്ലായിടത്തും ശത്രുക്കളെ കൊല്ലുന്നതിനെ കുറിച്ചും നിഗൂഢ ശക്തികൾ സ്വായത്തമാക്കുന്നതിനെ കുറിച്ചും ചിന്തിക്കുന്ന അധമ ധാർമ്മിക സമ്പ്രദായങ്ങളുണ്ട്. ആസക്തിയും ദ്വേഷവും നിറഞ്ഞ അത്തരം സമ്പ്രദായങ്ങൾ അവിശുദ്ധവും താൽക്കാലികവുമാണ്. അപ്പോൾ ഈ ഭാഗവത ധർമ്മം അല്ലാതെ ബാക്കിയുള്ളതെല്ലാം അവിശുദ്ധമാണ്, താൽക്കാലികമാണ്. അവ അസൂയ കലുഷങ്ങളാകയാൽ അധർമ്മങ്ങളാണ്. അതാണ് ഇവിടെ ഈ ശ്ലോകത്തിൽ പറയുന്നത്. നമുക്ക് 42ാമത്തെ ശ്ലോകം. കക്ഷേമോ നിജപരയോ കിയാൻ വാർത്ത സ്വപരദ്രുഹാധർമ്മേണ സ്വാദ്രോഹാ തവ കോപഃ പരസപീഡയാ ച തഥാ ധർമ്മഃ. കക്ഷേമോ നിജപരയോ കിയാൻ വാർത്ത സ്വപരദ്രുഹാധർമ്മേണ സ്വാദ്രോഹാ തവ കോപഃ പരസപീഡയാ ച തഥാ ധർമ്മഃ. വിവർത്തനം: ഒരാളുടെ ആത്മാവിനും അന്യർക്കും ദ്രോഹമുണ്ടാക്കുന്ന ഒരു ധാർമ്മിക സമ്പ്രദായം
എങ്ങനെ അയാൾക്കും അന്യർക്കും പ്രയോജനം ചെയ്യും? അത്തരം ഒരു സമ്പ്രദായത്തെ പിന്തുടരുന്നത് കൊണ്ട് എന്ത് മംഗളമാണ് ഉണ്ടാവുക? അതുകൊണ്ട് വാസ്തവത്തിൽ എന്താണ് നേടാനാവുക? സ്വന്തം ദേശത്താൽ സ്വന്തം ആത്മാവിനും അന്യർക്കും വേദന ഉളവാക്കുന്ന ഒരുവൻ അങ്ങയുടെ കോപം ഉണർത്തുകയും അധർമ്മം അനുഷ്ഠിക്കുകയും ചെയ്യുന്നു. അല്ലെ? ഇത് നമ്മൾ പലപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ഈ ഒരുപാട് പേര് മതത്തിന്റെ പേരിലും പല പല കാര്യങ്ങൾക്കും പലരെയും ദ്രോഹിക്കുകയും ഇപ്പൊ യുദ്ധം നടക്കുന്നു. ഈ യുദ്ധമൊക്കെ എന്താണ്? അവരെല്ലാം അവരവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് യുദ്ധം ചെയ്യുന്നത്. അതിനെ പിടിച്ചടക്കുക, എനിക്കത് വേണം, നിനക്കത്, അത് ആ ഒരു വേർതിരിവുള്ളത് കൊണ്ടാണ്. എന്റേത് നിന്റേതെന്നുള്ള വേർതിരിവുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോ എന്ത് പ്രയോജനമാണ് അവർക്ക് കിട്ടുക? അങ്ങനെ ഒരു സമ്പ്രദായം കൊണ്ട് എന്ത് മംഗളകാര്യമാണ് ഉണ്ടാവുക? എന്ത് നേടാനാണ് സാധിക്കുക? ഇതാണ് ഈ ഒരു ശ്ലോകത്തിലൂടെ ഇദ്ദേഹം ചോദിക്കുന്നത്. അപ്പൊ ഇങ്ങനെ അധർമ്മം അനുഷ്ഠിച്ചാൽ എന്താണ്? അത് ഭഗവാന്റെ കോപം ഉണർത്തുകയുള്ളൂ. കോപം ഉണർത്തുന്നു. മറ്റുള്ളവർക്ക് വേദന ഉണ്ടാക്കുന്നത്, അത് സ്വന്തമായിട്ടും അവർക്ക് വേദന ഉണ്ടാകും, മറ്റുള്ളവർക്കും വേദന ഉണ്ടാകും. ഈ കാമക്രോധങ്ങൾ കൊണ്ടാണ് ഇവരെല്ലാരും ഇങ്ങനെ ഓരോ അധാർമിക പ്രവർത്തികൾ ചെയ്യുന്നത്. എന്നാൽ ഭാഗവത ധർമ്മം സ്വീകരിക്കുന്ന വ്യക്തികൾക്കോ അവർക്ക് ഒരേ ഒരു ലക്ഷ്യമേ ഉള്ളൂ. എന്താണ് ഭാഗവത ധർമ്മം സ്വീകരിച്ച വ്യക്തിയുടെ ലക്ഷ്യം? ഭഗവാനെ പ്രീതിപ്പെടുത്തുക. പ്രേമം. ഭഗവാനെ സേവിക്കുക, ഭഗവാനെ പ്രീതിപ്പെടുത്തുക, ആ ഒരു ഉദ്ദേശം മാത്രമേ ഉള്ളൂ, അല്ലെ? അപ്പോ ഇവിടെ ഭാവാർത്ഥത്തില് പ്രഭുപാദര് പറയുന്നുണ്ട്, ഈ പല സ്ഥലങ്ങളിലും കുരുതി കൊടുക്കുന്നത് നമുക്കറിയാം. ഈ ദേവി കാളി ഈ ഭക്തരെല്ലാരും കുരുതി കൊടുക്കുന്നുണ്ട്. അപ്പൊ ഈ കുരുതി കൊടുക്കുന്നത് എന്ന് പറഞ്ഞാൽ ദേവിയുടെ മുന്നിൽ ഒരു മൃഗത്തെ ബലി കഴിക്കാനും കശാപ്പുശാലയിൽ നിന്ന് മാംസം വാങ്ങി ഭക്ഷിക്കാതിരിക്കാൻ ആ മൃഗത്തിന്റെ മാംസം ഭക്ഷിക്കാനും ഒരുവനെ ചിലപ്പോൾ അനുവദിക്കാറുണ്ടെങ്കിലും കാളി ദേവിക്ക് മൃഗബലി നടത്തുന്നതും അതിന്റെ മാംസം ഭക്ഷിക്കുന്നതും പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ ആജ്ഞപ്രകാരമല്ല. മാംസഭക്ഷണം ഉപേക്ഷിക്കാത്ത നികൃഷ്ടരായ ആ വ്യക്തിക്ക് അനുവദിക്കുന്ന ആനുകൂല്യം മാത്രമാണ്. അപ്പൊ ഒരു കണ്ടീഷൻ കൊടുക്കുക. ഒരുപാട് താഴ്ന്ന ആൾക്കാരുണ്ട്. ഇപ്പൊ നമ്മൾ പറയും ഈ മറ്റു മതത്തിലുള്ളവർ അവരുടെ ഗ്രന്ഥത്തിൽ പറയുന്നുണ്ടല്ലോ അവർക്ക് മാംസം കഴിക്കാമെന്ന് പറയുന്നുണ്ടല്ലോ എന്ന് പറയും. അപ്പൊ ഇപ്പം അങ്ങനെയുള്ളവർക്ക് പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞാൽ അവർക്കത് ഉപേക്ഷിക്കാൻ പറ്റാത്ത അത്രയും താഴ്ന്ന ലെവലിലുള്ള ആൾക്കാരാണ്. അപ്പൊ അവര് കൂടുതൽ അറവുശാലകൾ വെക്കുകയും ഒരുപാട് മൃഗങ്ങളെ കൊല്ലാതിരിക്കാനും വേണ്ടി അവർക്കൊരു കണ്ടീഷൻ വെച്ചു കൊടുത്തു. നിങ്ങൾ ഇത് ചെയ്തിട്ട് ഇങ്ങനെ ചെയ്തിട്ട് വേണേ കഴിച്ചോളൂ. അത് അത്രയും ലോ ലെവലായിട്ടുള്ള ആൾക്കാരായതുകൊണ്ട് അവർക്ക് ഇതുപോലെയുള്ള ഉയർന്ന ധർമ്മത്തിലേക്ക് വരാൻ പറ്റാത്തത് കൊണ്ട് കൂടുതൽ മൃഗങ്ങളെ കൊന്നു തിന്നാതിരിക്കാൻ, ഒരു റെസ്ട്രിക്ഷൻ ഇല്ലാതെ എല്ലാത്തിനെയും കൊന്നു തിന്നാതിരിക്കാൻ വേണ്ടി ഒരു ചെറിയൊരു റെസ്ട്രിക്ഷൻ കൊടുത്തതാണ്. നിങ്ങൾ അതുകൊണ്ടാണ് ഈ കാളി ആരാധന ചെയ്യുന്നവർക്ക് അങ്ങനെ ചെയ്യാനുള്ള ഒരു അനുവാദം വന്നത്. പക്ഷെ അത് ഭഗവാൻ അങ്ങനെ ഒരു അനുവാദം ആജ്ഞപ്രകാരമല്ല, ആ ലോ ലെവലിലുള്ള ആൾക്കാർക്ക് താൽക്കാലികമായിട്ടൊരു ആനുകൂല്യം കൊടുത്തത് മാത്രമാണ്. കാരണം അവന് മാംസം കഴിക്കാതിരിക്കാനുള്ള ആ ആഗ്രഹത്തെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. അവനത് കഴിച്ചേ പറ്റൂ. ഇപ്പൊ ഈ ഒരു നിയന്ത്രണം നമ്മൾ വെച്ചില്ല എന്നുണ്ടെങ്കിൽ കാണുന്നതെല്ലാം കൊന്നു തിന്നും. പക്ഷെ ഇന്ന് നമ്മളുടെ ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറഞ്ഞാൽ ഒരുപാട് അറവുശാലകൾ ഇന്ന് കൂടി നിൽക്കുകയാണ്. എല്ലാരും ഇന്ദ്രിയ സംതൃപ്തിയുടെ പുറകിൽ പോവുകയാണ്. ആ ഒരു നിയന്ത്രണം പോലും ആർക്കും അറിയില്ല. ആ നിയന്ത്രണം പോലും ആരും പാലിക്കുന്നില്ല. അവർക്കപ്പോ വിശക്കുന്നു, നാവിന് രുചിയുള്ളത് എന്ത് കിട്ടുന്നോ അതിനെ ഭക്ഷിക്കുന്നു. അപ്പൊ ഇതെല്ലാം എന്താണ്? ഇതെല്ലാം അധർമ്മം അനുഷ്ഠിക്കുകയാണ്. കാരണം ഭഗവാൻ പറയുന്നുണ്ട് എന്താണ്, മറ്റുള്ള ധർമ്മങ്ങൾ ഒന്നും ഇപ്പം ഈ കാളി പല ആൾക്കാരും എക്സ്ക്യൂസ് പറയുന്നതാണ്. അപ്പം ഇവിടെ ഈ ക്ഷേത്രത്തിൽ ഇതുണ്ടല്ലോ, ഈ ക്ഷേത്രത്തില് ഇങ്ങനെ കുരുതി കൊടുക്കുമല്ലോ, ചില ക്ഷേത്രത്തില് എന്താണ് മദ്യം കൊടുക്കുമല്ലോ, അങ്ങനെ കൊടുക്കുന്ന അവരൊക്കെ ഒരു എക്സ്ക്യൂസ്, കാരണം അവർക്കത് സേവിക്കാൻ വേണ്ടി ഒരു എക്സ്ക്യൂസ് പറയണം. അതൊക്കെ അത്രയും താഴ്ന്ന അതൊക്കെ വേറൊരു എന്താണ് പരോധർമ്മമല്ല, അതെല്ലാം അധർമ്മമാണ്. അങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടി ആ ഒരു സമ്പ്രദായം കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ, അവരെ നിയന്ത്രിക്കാൻ വേണ്ടി. അല്ലാതെ അതല്ല പരധർമ്മം. ഭഗവാൻ ഭഗവത്ഗീതയിൽ എന്താ പറയുന്നത്? അവസാനത്തെ കൺക്ലൂഷൻ ശ്ലോകയിൽ എന്താ പറയാ?
സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം മാമേകം ശരണം ആ എല്ലാ സംസാരസംഗ ധർമ്മങ്ങളെയും പരിത്യജിക്കാനല്ലേ? ഹരി ബോൽ. അതെ, മറ്റെല്ലാ ധർമ്മങ്ങളും പരിത്യജിച്ച് എന്നെ ശരണം പ്രാപിക്കുക. അപ്പൊ അതാണ് ധർമ്മത്തിന്റെ അവസാന വാക്ക്. ധർമ്മം തു സാക്ഷാത് ഭഗവത് പ്രണീതം. ഭഗവാൻ എന്തു പറയുന്നോ അതാണ് യഥാർത്ഥ ധർമ്മം. ആ പരോധർമ്മം അതാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. അപ്പൊ ആ പരോധർമ്മം എന്ന് പറഞ്ഞാൽ അത് ഭക്തിയുത സേവനം, ശുദ്ധമായിട്ടുള്ള മറ്റൊരു കലർപ്പുമില്ലാത്ത ശുദ്ധമായ ഭക്തിയുത സേവനമാണ് നമ്മളുടെ പരോധർമ്മം. അടുത്ത ശ്ലോകം നോക്കാം. നവ്യഭിചരതി തവേക്ഷ യയാ ഹ്യഭിഹിതോ ഭാഗവതോ ധർമ്മഃ സ്ഥിരചര സത്വകദംബേ ശ്വഭൃത് ധിയോ യമുപാസതേ ത്വാര്യ. എന്റെ ഭഗവാനെ, ഒരുവന്റെ തൊഴിൽപരമായ ധർമ്മം ജീവിതത്തിന്റെ അത്യുന്നത ലക്ഷ്യത്തിൽ നിന്ന് ഒരിക്കലും വ്യതിചലിക്കാത്ത അങ്ങയുടെ വീക്ഷണത്തിനനുസരിച്ച് ശ്രീമദ് ഭാഗവതത്തിലും ഭഗവത്ഗീതയിലും ഉപദേശിച്ചിട്ടുണ്ട്. ഉയർച്ച താഴ്ചകൾ പരിഗണിക്കാതെ സർവചരാചരങ്ങളെയും സമദൃഷ്ടിയിൽ ദർശിച്ച് അങ്ങയുടെ മേൽനോട്ടത്തിന് കീഴിൽ തങ്ങളുടെ തൊഴിൽപരമായ ധർമ്മം പിന്തുടരുന്നവർ ആര്യന്മാർ എന്ന് വിളിക്കപ്പെടുന്നു. അങ്ങനെയുള്ള ആര്യന്മാർ അങ്ങയെ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ ആരാധിക്കുന്നു. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ ആര്യന്മാരെന്ന് വിളിക്കുന്ന ആരെയാണ്? ആര്യന്മാരെന്ന് പറയുന്ന ആരെയാണ്? ധർമ്മം, ഭഗവാന്റെ മേൽനോട്ടത്തിൻ കീഴിൽ തങ്ങളുടെ തൊഴിൽപരമായ ധർമ്മം പിന്തുടരുന്നവരെയാണ് ആര്യന്മാരെന്ന് പറയുന്നത്. അല്ലാത്തവരെല്ലാം അനാര്യന്മാരാണ്. അപ്പോ ഭാഗവത ധർമ്മം, കൃഷ്ണകഥ ഇവയെല്ലാം എന്താണ്? അഭിന്നങ്ങളാണ്. ഓരോരുത്തരും ഒരു ഗുരുവായി തീരണമെന്നും ഭഗവത്ഗീത, ശ്രീമദ് ഭാഗവതം, പുരാണങ്ങൾ, വേദാന്ത സൂത്രം തുടങ്ങിയ വൈദിക സാഹിത്യങ്ങൾ നിന്നുള്ള കൃഷ്ണന്റെ ഉപദേശങ്ങൾ എല്ലായിടത്തും പ്രഭാഷണം ചെയ്യണമെന്നും ചൈതന്യ മഹാപ്രഭു ആഗ്രഹിച്ചു. സാംസ്കാരികമായി ഉന്നതി നേടിയിട്ടുള്ള ആര്യന്മാർ ഭാഗവത ധർമ്മം പിന്തുടരുന്നു. പ്രഹ്ലാദ മഹാരാജാവ് അദ്ദേഹം എന്താണ് പറഞ്ഞത്? 5 വയസ്സുള്ള കുട്ടിയായിട്ട് പോലും അദ്ദേഹം തന്റെ സഹപാഠികൾക്ക് അവരുടെ ടീച്ചേഴ്സ് ഇല്ലായിരുന്ന സമയത്ത്, അല്ലെ, ഷണ്ടാമർക്ക ഇല്ലാത്ത സമയത്ത് സഹപാഠികൾക്ക് എന്താണ് പറഞ്ഞു കൊടുത്തത്? അവരടുത്ത് പറയുന്നു, ഈ മനുഷ്യജന്മം വളരെ അപൂർവമായി കിട്ടിയതാണ്. അത് ഭാഗവത ധർമ്മം ഗ്രഹിക്കാനുള്ളതാണ്. അതുകൊണ്ട് കളിച്ചു കളയാനുള്ളതല്ല. ഈ ജീവിതത്തിന്റെ ആദ്യം തന്നെ ഇത് ചെയ്യേണ്ടതാണ്. 5-ാമത്തെ വയസ്സിൽ തന്നെ കുട്ടികൾക്ക് ഭാഗവത ധർമ്മം ഉപദേശിക്കണമെന്നും പറഞ്ഞു. അപ്പൊ നമ്മൾ എങ്ങനെ ജീവിക്കുന്നവരാണ് ആര്യൻ എന്ന് പറയുന്നത്? ഭഗവാൻ എന്ത് ഉപദേശിക്കുന്നു, ഭഗവാന്റെ ഉപദേശങ്ങൾ അനുസരിച്ചു. ഭഗവത്ഗീത ഭഗവാന്റെ ഉപദേശമാണ്, അതനുസരിച്ച് നമ്മൾ ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള വ്യക്തികളെയാണ് ആര്യന്മാർ എന്ന് പറയുന്നത്. അപ്പോ അതുപോലെ പുരാണങ്ങൾ, ഭാഗവതത്തില് പറയുന്ന കാര്യങ്ങളെല്ലാം അതനുസരിച്ച് നമ്മൾ ഗുരുവിൽ നിന്ന് കേട്ട് അത് കേട്ടിട്ട് അത് ഒരു കാര്യം ശ്രദ്ധിക്കുക. ഇതുപോലെ ഈ ഭഗവത്ഗീത പല പുസ്തകങ്ങൾ കാണും. അപ്പൊ പലരും പല വ്യാഖ്യാനങ്ങൾ കൊടുത്തു. അതിലുള്ള നിർദ്ദേശപ്രകാരം ഇങ്ങനെയാണ് ഭഗവാൻ ഉദ്ദേശിച്ചത്. അതില് ഇപ്പോ ഒരു കാര്യം പറഞ്ഞ മന്മനാഭവ മദ്ഭക്തോ മത്യാജീമാം നമസ്കുരു എന്ന് പറയുന്നുണ്ട്. അതെന്താ ഉദ്ദേശിക്കുന്നത്? മനസ്സ് ഭഗവാനെ വ്യാപൃതമാക്കുക, ഭഗവാനിൽ തന്നെ ചിന്തിക്കുക മനസ്സുകൊണ്ട്. പിന്നെന്താ? മദ്ഭക്തോ, എന്റെ ഭക്തനാവുക. മത്യാജി, എന്നെ ആരാധിക്കുക. നമസ്കുരു, എന്നെ പ്രണമിക്കുക. എന്നെ എന്ന് പറയുന്ന ആരെയാണ് എന്നെ എന്ന് പറയുന്നത്? ഭഗവാൻ കൃഷ്ണനെയാണ്. പക്ഷേ ചില ഭഗവത്ഗീത അതിന്റെ ഭാവാർത്ഥത്തിൽ പറയും, ഇവിടെ പറയുന്ന മന്മന, ഞാനെന്ന് പറയുന്ന അത് കൃഷ്ണനല്ല, അത് മറ്റെന്തോ ആണെന്ന് അവര് പറഞ്ഞു കൊടുക്കും. അപ്പൊ അത് സാങ്കല്പികാർത്ഥങ്ങൾ അവര് അനുമാനിച്ചെടുക്കും. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഈ ഒരു ഭഗവാന്റെ ഉപദേശം എന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ ആരിൽ കൂടെ അത് സാധിക്കൂ?
ശുദ്ധ ഭക്തന്മാര് ശുദ്ധ ഭക്തരുടെ, അതായത് ആ, എന്താണ് ഗുരുശിഷ്യ പരമ്പരയിൽ കൂടിയുള്ള ശുദ്ധ ഭക്തരുടെ നിർദ്ദേശപ്രകാരമാണ് നമ്മളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. അപ്പൊ ആ ഭക്തന്മാർ നമുക്ക് ഭഗവാൻ ഉദ്ദേശിച്ചത് എന്താണ് എന്ന്, കാരണം നമുക്ക് അത്രയും മനസ്സിലാക്കാനുള്ള ബുദ്ധിയില്ല. അപ്പൊ ഭഗവാന്റെ ഭക്തന്മാരുടെ കാരുണ്യം ഉണ്ടെങ്കിൽ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ ആ നിർദ്ദേശപ്രകാരം നമ്മൾ ഭഗവാന്റെ നിർദ്ദേശങ്ങളെ പിന്തുടരുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവരാര്യന്മാരാണ്. അവര് എവിടെ എത്തും? അവരെപ്പോഴും ഭഗവാനെ കളങ്കമില്ലാതെ ഭഗവാനെ സേവിക്കാൻ സാധിക്കും. എപ്പോഴും ഭഗവാനെ സേവിക്കുകയും അവര് ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും ഭഗവാന് സമർപ്പിക്കും. നമ്മളെല്ലാം ഉപേക്ഷിച്ച് കാട്ടിൽ പോകണമെന്നല്ല. നമുക്ക് എന്താണോ ഉദ്ദിഷ്ട കർമ്മങ്ങൾ, നമ്മള് ഈ ഭൗതിക ലോകത്ത് വരുമ്പോ നമുക്ക് ചില കടമകളുണ്ട്. ആ കടമകൾ ഉപേക്ഷിച്ചു പോകാനല്ല ഭഗവാൻ അർജുനന്റെ അടുത്ത് യുദ്ധം ചെയ്യേണ്ട, കാട്ടിൽ പോയി ഭഗവാനെ ധ്യാനിച്ച് ഭഗവാനെ തന്നെ സ്മരിച്ചുകൊണ്ടിരിക്കാനല്ല പറയുന്നത്. ആ മനുസ്മര യുദ്ധത്തെ, എന്നെ സ്മരിച്ചുകൊണ്ട് നീ യുദ്ധം ചെയ്യൂ, നിന്റെ കടമ ചെയ്യൂ എന്നാണ് പറയുന്നത്. അപ്പൊ ആര്യന്മാരെങ്ങനെ ആയിരിക്കും? അവരവരുടെ കടമകളെല്ലാം ഭഗവാനെ അർപ്പിച്ചായിരിക്കും ചെയ്യുക. എപ്പോഴും മനസ്സ് അചഞ്ചലമായിട്ട് അവരുടെ മനസ്സ് എപ്പോഴും ഭഗവാനിലെ ഭക്തിയുത സേവനത്തിൽ മുഴുകിയിരിക്കും. അങ്ങനെയുള്ളവരുടെ എന്താണ് അവർക്ക് ലഭിക്കുക? ഭഗവാൻ തന്നെ അനുഗ്രഹം കൊടുക്കും. ഭഗവാൻ അവരെ ജനിമൃതികളിൽ നിന്ന് അവരെ കരകയറ്റാൻ ചെയ്യും. അപ്പൊ ആര്യന്മാർക്ക് മാത്രമേ ഈ ജനിമൃതിയിൽ നിന്ന് കരകയറാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ എല്ലാരും ഭഗവാന്റെ ഉപദേശം സ്വീകരിക്കാതെ നമ്മൾ എന്തൊക്കെ വലിയ കാര്യങ്ങൾ ചെയ്താലും, നമ്മൾ സമൂഹത്തിൽ ഏറ്റവും വലിയ ആളായിരിക്കും, എല്ലാവരും ആരാധിക്കുന്ന ആളായിരിക്കും, ഒരുപാട് സാമൂഹ്യ സേവനം ചെയ്യുന്ന ഒക്കെ വ്യക്തിയായിരിക്കും, ഒരുപാട് സഹായം ചെയ്ത വ്യക്തിയായിരിക്കും, മഹത് വ്യക്തിയൊക്കെ ആയിരിക്കും ഭൗതിക ലോകത്തുള്ള ആൾക്കാരുടെ മുമ്പിൽ. പക്ഷെ ആ വ്യക്തി ഭഗവാന് ഭാഗവത ധർമ്മം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇതെല്ലാം താൽക്കാലികമാണ്. ആ വ്യക്തി ഒരുപാട് പുണ്യകർമ്മത്തിനുള്ള വിത്തുകൾ ഉണ്ടാക്കുന്നു എന്ന് മാത്രം. ഒരുപാട് പ്രശംസയൊക്കെ കിട്ടും. പക്ഷെ ആ ജനിമൃതി ചക്രത്തിൽ നിന്ന് ഒരിക്കലും അദ്ദേഹത്തിന് രക്ഷ നേടാൻ സാധിക്കില്ല. അത് രക്ഷ നേടണമെങ്കിൽ എന്ത് ചെയ്യണം? അദ്ദേഹം ഭക്തിയുത സേവനം ചെയ്താൽ മാത്രമേ, മറ്റൊരു വഴിയുമില്ല. ഭക്തിയുത സേവനത്തിൽ കൂടി മാത്രമേ നമുക്ക് ഈ ഒരു ചക്രത്തിൽ നിന്ന് രക്ഷ നേടാൻ സാധിക്കും. ഈ 44 നഹി ഭാഗവന്ന ഘടിതമിദം ത്വദർശനാനാമഖില പാപക്ഷയാ യന്നാമ സകൃശ്രവണാത് പൂക്കശോഭി വിമുച്യതേ സംസാരാത്. നഹി ഭാഗവന്ന ഘടിതമിദം ത്വദർശനാനാമഖില പാപക്ഷയാ യന്നാമ സകൃശ്രവണാത് പൂക്കശോഭി വിമുച്യതേ സംസാരാത്. എന്റെ ഭഗവാനെ, ഒരുവൻ അങ്ങയുടെ ദർശനത്തിലൂടെ തൽക്ഷണം ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് മുക്തനാവുക എന്നത് അസാധ്യമല്ല. അങ്ങയെ നേരിൽ കാണണമെന്നില്ല. അങ്ങയുടെ ദിവ്യനാമം ഒരിക്കൽ ശ്രവിക്കുന്നതിലൂടെ മാത്രം ഏറ്റവും അധമവർഗത്തിൽപ്പെട്ട ചണ്ടാളൻ പോലും ഭൗതിക മാലിന്യത്തിൽ നിന്നും മോചിതനാകും. ആ സ്ഥിതിക്ക് അങ്ങയെ നേരിൽ ദർശിക്കുന്നതിലൂടെ ആരാണ് ഭൗതിക കളങ്കത്തിൽ നിന്നും മുക്തരാവാതിരിക്കുക? അപ്പൊ ഈ ശ്ലോകത്തില് എന്താണ്, ഭഗവാനെ ദർശിക്കുമ്പോൾ തന്നെ നമ്മൾ മുക്തരാവും. കൂടാതെ ഒരു കാര്യം പറയുന്നുണ്ട്, ദർശിക്കണമെന്നില്ല, അങ്ങയുടെ നാമം ജപിച്ചാൽ, അത് കേട്ടാൽ തന്നെ നമ്മളുടെ അധർമ്മങ്ങളെല്ലാം പോകും, അല്ലെ? അപ്പോ അതാണ് എൻ നാമ ശ്രുതി മാത്രേന പുമാൻ ഭവതി നിർമ്മല. എൻ മാത്ര ശ്രുതി മാത്രേന. ഇത് ശ്രീ ഭാഗവതത്തിലെ 9-ാമത്തെ സ്കന്ധത്തില് 5-ാമത്തെ അധ്യായത്തില് വരുന്ന ഒരു ശ്ലോകമാണ്. അതായത് ഭഗവാന്റെ ദിവ്യനാമം ശ്രുതി മാത്രമാണ്, കേൾക്കുന്നതിലൂടെ മാത്രം തന്നെ തൽക്ഷണം ശുദ്ധീകരിക്കപ്പെടുന്നു. അതുകൊണ്ടാണ് ഈ കലിയുഗത്തില് എന്താണ് പറയുന്ന, കലിയുഗത്തിന്റെ ധർമ്മം എന്ന് പറയുന്നത് അത് നാമജപമാണ്, ദിവ്യനാമജപമാണ്. ഹരിർ നാമ ഹരിർ നാമ ഹരിർ നാമൈവ കേവലം ഹകലോ നാസ്തേവ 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 ഗതിർ അന്യത. ബൃഹത് നാരദീയ പുരാണത്തിൽ പറയുന്നു, ഈ കലിയുഗത്തില് കലഹങ്ങളും കാപട്യങ്ങളും നിറഞ്ഞ ഈ യുഗത്തില് നമുക്ക് രക്ഷ നേടാൻ ഒരേ ഒരു മാർഗ്ഗമേ ഉള്ളൂ. മറ്റൊരു മാർഗവുമില്ല, മറ്റൊരു മാർഗവുമില്ല, മറ്റൊരു മാർഗവുമില്ല. എന്താണ് ആ ഒരേ ഒരു മാർഗം? ഹരിനാമ ഹരിനാമ ഹരിർ നാമ. എല്ലാം 3 വട്ടം ചെയ്യാണ്, അത് ഉറപ്പിക്കുകയാണ്, അത് സ്ട്രെസ് ചെയ്ത് പറയാണ്. അപ്പൊ 500 വർഷം മുമ്പ് ചൈതന്യ മഹാപ്രഭു ഈ സങ്കീർത്തന പ്രസ്ഥാനം നമുക്ക് തന്നു. ഏറ്റവും അധമ വർഗത്തിൽ ജനിച്ചവരെ പോലും നാമം ജപിച്ച് അവരെ പാപത്തിൽ നിന്ന് മോചിതനാക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ടാണ് നമ്മളിപ്പം കാണുന്നുണ്ടല്ലോ, പല
ഇപ്പൊ പ്രഭുപാദർ തന്നെ അമേരിക്കയിൽ പോയി. അവരെന്ന് പറഞ്ഞാൽ ശൂദ്രരെക്കാളും താഴ്ന്ന ചണ്ടാളരെ പോലെ ഉള്ള ആൾക്കാരാണ്. എല്ലാ നിയമങ്ങളും ലംഘിക്കുന്ന വ്യക്തികളാണ്. അങ്ങനെയുള്ളവർ തന്നെ നാമം ജപിച്ച് അവര് ശുദ്ധ ഭക്തരായിട്ട് ഉയർന്നു. അത്രയും ശക്തിയാണ് ഭഗവാന്റെ നാമത്തിന്. അപ്പോ അത് കേട്ടാൽ തന്നെ നമ്മള് ഏത് കുലത്തിലെ ഏത് അധമരായാലും അവര് പല തരം പറയും. കിരാതൻ, ഗുണാന്ധ്ര, പുളിന്ദ, പുൽക്കഷ, ഇവരൊക്കെ ശൂദ്രരെക്കാളും താഴ്ന്ന ലെവലിലുള്ള ആൾക്കാരാണ്. അവരെയൊക്കെ ശുദ്ധീകരിക്കാൻ പെടും. ഇവരെയൊക്കെ ചണ്ടാളർ എന്നാണ് വിളിക്കുന്നത്. ശൂദ്രരെക്കാൾ അധമരായ അത്തരം ആളുകൾ അവര് പോലും ഭഗവാന്റെ തിരുനാമം ശ്രവിക്കുക മാത്രം ചെയ്യുന്നത് കൊണ്ട് അവര് പെട്ടെന്ന് ശുദ്ധീകരിക്കപ്പെടുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ പറയില്ലേ, നമ്മള് സ്ട്രീറ്റിലെല്ലാം നാമസങ്കീർത്തനം നടത്തുകയൊക്കെ ചെയ്യുന്നത് എന്താണ്? നമ്മള് നാമം ജപിക്കുമ്പോ കുറെ സുകൃതി അവർക്ക് കിട്ടും. അവർ ഈ ചെവിയിൽ കൂടെ കേൾക്കുമ്പോ തന്നെ അവരുടെ ഉള്ളിലെ പല ജന്മങ്ങളായിട്ട് അടിഞ്ഞു കൂടിയിട്ടുള്ള അഴുക്കുകള് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മള് പ്രഭുപാദരുടെ നാമജപം നമ്മൾ എപ്പോഴും ഇടുമ്പോ ഇതിൽ താല്പര്യമില്ലാത്ത വ്യക്തി തന്നെ അത് കേൾക്കുമ്പോൾ തന്നെ ആ ശുദ്ധ ഭക്തന്റെ ശബ്ദമാണ്, ഭഗവത് നാമമാണ്, ആ ശുദ്ധ ഭക്തനിൽ നിന്ന് വരുന്ന ഭഗവത് നാമമാണ്. അത് കേൾക്കുമ്പോൾ തന്നെ പയ്യെ പയ്യെ അദ്ദേഹം ശുദ്ധീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ ശുദ്ധീകരിക്കുമ്പോൾ അദ്ദേഹത്തിന് എന്താണ്, ഒരു അജ്ഞാത സുഹൃതി ലഭിക്കുകയാണ്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ആ വ്യക്തിക്ക് ഭക്തിയിലേക്ക് വരാൻ സാധിക്കും. പെട്ടെന്ന് തന്നെ ഭക്തിയുടെ സേവനത്തിൽ വരാനുള്ള ഒരു സാഹചര്യം അദ്ദേഹത്തിന് വന്നു ചേരും. അപ്പോ ഇവിടെ ചിത്രകേതു രാജാവ് ഭഗവാനെ നേരിൽ കാണുകയാണ്. സംഘർഷണ ഭഗവാനെ കാണുകയാണ്. അപ്പൊ ഭഗവാനെ കാണുമ്പോൾ തന്നെ, ദർശിക്കുമ്പോൾ തന്നെ ഭൗതിക മാലിന്യങ്ങളിൽ നിന്നെല്ലാം എനിക്ക് മുക്തനാകുന്നു എന്ന് പറയുന്നു. അപ്പൊ നമുക്ക് ഭഗവാനെ നേരിട്ട് കാണാൻ പറ്റാത്തത് കൊണ്ട് ഭഗവാൻ ഏത് രൂപത്തിൽ വന്നു? നമ്മളെ പോലുള്ള ഭൗതിക ബദ്ധാത്മാക്കൾക്ക് കാണാൻ വേണ്ടി ഭഗവാൻ ഏത് രൂപത്തിലാണ്? അല്ല, നാമം നമ്മൾ കേൾക്കുകയല്ലേ, കണ്ണുകൊണ്ട് കാണാനായിട്ട് വിഗ്രഹത്തില് അല്ലെ, ഭഗവാന്റെ രൂപം കാണാനായിട്ട് നമുക്ക് വിഗ്രഹ രൂപത്തിൽ അല്ലെ. അപ്പൊ നമുക്ക് ഈ ഭൗതിക കണ്ണുകൊണ്ട് ഭഗവാനെ കാണാൻ സാധിക്കാത്തത് കൊണ്ട് ക്ഷേത്രത്തിലുള്ള വിഗ്രഹങ്ങൾ അത് ഭൗതികമാണെന്ന് കരുതരുത്. ആ വിഗ്രഹത്തിന് നിവേദ്യം അർപ്പിക്കുന്നതിലൂടെയും വിഗ്രഹത്തെ അണിയിച്ചൊരുക്കുന്നതിലൂടെയും ഒരാൾക്ക് വൈകുണ്ഠത്തിൽ ഭഗവാനെ വ്യക്തിപരമായി സേവിക്കുന്ന അതേ ഫലം ലഭ്യമാകും. അപ്പൊ വിഗ്രഹം എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ഭഗവാൻ തന്നെയാണ്. പ്രതിമ നെയ്തു സാക്ഷാത് ഭഗവാൻ തന്നെയാണ്. നമ്മളാ പഞ്ചരാത്ര വിധി പ്രകാരം ആവാഹിച്ച് ഭഗവാൻ വരികയാണ്. ഭഗവാൻ നമുക്ക് വേണ്ടി, നമുക്ക് സേവ ചെയ്യാൻ വേണ്ടി ഭഗവാൻ ആ ഭൗതിക വസ്തുവിലേക്ക് വരികയാണ്. അപ്പൊ അങ്ങനെ നമുക്ക് ദർശിക്കുമ്പോൾ വിഗ്രഹമായിട്ട് കാണുന്നവർക്ക് അത് എന്തും വിഗ്രഹമായിരിക്കും. അപ്പൊ നമ്മളുടെ മാനസികാവസ്ഥ അനുസരിച്ച് നമ്മൾ അത്രയും വിശ്വാസത്തോടു കൂടി ഇത് ഭഗവാനാണ്, ഭഗവാൻ ഇവിടെ വന്ന് നമ്മളെ സേവനം സ്വീകരിക്കാൻ നിൽക്കുകയാണ് എന്ന് മനസ്സിലാക്കിയാൽ തീർച്ചയായിട്ടും അത് വൈകുണ്ഠത്തിലെ ഭഗവാനെ സേവിക്കുന്നതിന്റെ അതേ ഫലമാണ് ലഭിക്കുക. ഹരേ കൃഷ്ണ. ഇനി കുറച്ച് ശ്ലോകങ്ങളൂടെ ഉള്ളൂ, പെട്ടെന്ന് നമുക്ക് എടുക്കാം. വിദിതമനന്ത സമസ്തം തവ ജഗതാത്മനോ ജനൈരിഹാചരിതം വിജ്ഞാപ്യം പരമഗുരോ കിയദിവാ സവിതുരിവ ഖദുയോതേ. അല്ലയോ അപരിമിതനായ പരമദിവ്യോത്തമ പുരുഷൻ ഭഗവാനെ, ഒരു ജീവസത്ത ഈ ഭൗതിക ലോകത്തിൽ എന്തെല്ലാം ചെയ്താലും അതെല്ലാം അങ്ങേക്കറിയാം. കാരണം അങ്ങ് പരമാത്മാവാകുന്നു. സൂര്യന്റെ സാന്നിധ്യത്തിൽ മിന്നാമിനുങ്ങിന്റെ പ്രകാശത്തിന്റെ വെളിച്ചത്താൽ ഒന്നും തന്നെ ഇല്ല. അതുപോലെ അങ്ങേക്ക് എല്ലാം അറിയാമെന്നതിനാൽ എനിക്ക് അറിയിക്കാൻ ഒന്നുമില്ല. അപ്പൊ ഭഗവാൻ എല്ലാം അറിയുന്നവനാണ്. ഭഗവാൻ ഞാനായിട്ടൊന്നും പറയാൻ ഒന്നും പറയാനില്ല. കാരണം ഭഗവാൻ സൂര്യനെ പോലാണ്. ആ സൂര്യന്റെ മുമ്പിൽ ഒരു മിന്നാമിനുങ്ങിന്റെ വെളിച്ചം ഒന്നുമല്ല. അതുപോലാണ് ഞാൻ ഓരോ കാര്യങ്ങൾ പറയുന്നത്. ഭഗവാൻ പരമാത്മാവായിട്ട് എല്ലാവരുടെ ഉള്ളിലും ഉണ്ട്. നമ്മളുടെ ഓരോ ചിന്താഗതി തന്നെ ഭഗവാൻ അറിയാം. ഇവിടെ അതിനകത്ത് ഒരു സെന്റൻസ് ഇവിടെ മിസ്സിംഗ് ആണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട 45 അല്ലേ, ഇത് 46-ന്റെ ഒരു ചെറിയ വ്യത്യാസം.
ഓക്കെ, ഹരേ കൃഷ്ണ. അപ്പൊ ഭഗവാൻ എല്ലാം അറിയാം. അതുകൊണ്ട് ഞാനായിട്ടൊന്നും പറയേണ്ട ആവശ്യമില്ല. സൂര്യന്റെ മുമ്പിൽ മിന്നാമിനിങ്ങിന്റെ വെളിച്ചം ഒന്നുമല്ല. അങ്ങേക്ക് എല്ലാം അറിയുന്നതിനാൽ എനിക്കറിയാൻ ഒന്നുമില്ല. ഇനി 46. അധ ഭഗവൻ വയമധുനാ ത്വദവലോക പരിമൃഷ്ടാശയമലാ സുരശ്രണീയാ ശൃണായത് കഥിതം താവകേന കഥമന്യഥാ ഭവതി. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട ഭഗവാനെ, അങ്ങയുടെ ദർശനം കൊണ്ട് മാത്രം എന്റെ മനസ്സിലും ഹൃദയത്തിലും നിറഞ്ഞിരിക്കുന്ന പാപകർമ്മങ്ങളുടെ സകല മലങ്ങളും അവയുടെ ഫലങ്ങൾ ആയ ഭൗതികാസക്തിയും കാമവും കഴുകിപ്പെട്ടിരിക്കുന്നു. അല്ലെങ്കിൽ നാരദ മഹാമുനി ആൽ പ്രവചിക്കപ്പെട്ടിട്ടുള്ള എന്താണ് നടക്കാതിരുന്നിട്ടുള്ളത്? മറ്റു വാക്കുകളിൽ എനിക്ക് ലഭിച്ച അങ്ങയുടെ ദർശനം നാരദമുനി നൽകിയ ശിക്ഷണത്തിന്റെ ഫലമാണ്. അതാണ് ഗുരുവിൽ നിന്ന് ലഭിച്ചത് കൊണ്ടാണ്. നമ്മളുടെ പരിപൂർണമായിട്ടുള്ള പ്രക്രിയ ഇതാണ്, അല്ലെ? നിർബന്ധമായിട്ടും പ്രാമാണികരിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊള്ളണം, ആ തത്വത്തെ മനസ്സിലാക്കണം. അപ്പൊ ഇവിടെ ചിത്രകേതു രാജാവ് നാരദൻ എന്ന ശുദ്ധഭക്തനിൽ നിന്ന് തത്വം മനസ്സിലാക്കി. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് നേരിട്ട് പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാനെ കാണാൻ സാധിച്ചു. അപ്പോ അങ്ങനെ എന്താണ് നമുക്ക് ഭഗവാനെ കാണാൻ ഒരു ശ്ലോകം പറയുന്നത്, അത ശ്രീകൃഷ്ണ നാമാദി ന ഭവേഗ്രാഹ്യം ഇന്ദ്രിയേ, അല്ലെ? സേവൻമുഖേ ഹി ജിഹ്വാദോ സ്വയം ഏവ പുരത്യത. നമുക്ക് ശ്രീകൃഷ്ണ നാമ ആദി ഇവയൊന്നും നമ്മളുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് മനസ്സിലാക്കാൻ കഴിയില്ല. എന്ത് ചെയ്താലേ മനസ്സിലാക്കാൻ കഴിയൂ? ശ്രീകൃഷ്ണന്റെ നാമവും ഭഗവാന്റെ മഹാത്മ്യവും ഒക്കെ ചുമ്മാ കേട്ടാൽ നമുക്ക് മനസ്സിലാവാം. നമ്മളുടെ ഇന്ദ്രിയങ്ങളെല്ലാം ഡിഫക്റ്റീവ് ആണ്, വികലമായിട്ടുള്ള ഇന്ദ്രിയങ്ങളാണ്. ഭഗവാനെ മനസ്സിലാക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? നാമജപം. അതൊരു സേവനമാണ്. സേവോൻ മുഖേഹി ജിഹ്വാദി. നാവ് കൊണ്ട് നമ്മള് സേവനം തുടങ്ങണം. നാവ് കൊണ്ട് ചെയ്യുന്ന സേവനം എന്തൊക്കെയാണ്? നാവ് കൊണ്ട് 2 രീതിയിൽ നമുക്ക് സേവനം ചെയ്യാം. ഒന്ന് നാമങ്ങൾ ജപിച്ചു, കഴിക്കാം, പിന്നെ നാമജപം കഴിച്ചു. പ്രസാദം കഴിക്കാം. അതെ, കഴിക്കുന്നത് എന്തായിരിക്കണം? പ്രസാദം കഴിക്കാം, അതും ഒരു സേവയാണ്. നാമം ജപിക്കുക, അതൊരു സേവയാണ്. അങ്ങനെ ജിഹ്വ വെച്ച് തുടങ്ങുന്ന സേവനം. കാരണം ഈ 2 കാര്യങ്ങൾ, നമ്മുടെ ഫുഡ് നിയന്ത്രിക്കാൻ പറ്റാത്തത്, പിന്നെ സംസാരിക്കാൻ നിയന്ത്രിക്കാൻ പറ്റാത്തത്, ഇത് രണ്ടുമാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം. അതിനെ നിയന്ത്രിക്കുക, അതിനെ ഭഗവാന്റെ സേവനത്തിന് വേണ്ടി ആ നാവിനെ ഉപയോഗിക്കുക. എന്നിട്ട് ബാക്കി എല്ലാം അതിൽ സേവോന്മുഖേഹി ജിഹ്വാദോ, ജിഹ്വ തൊട്ട് സേവനം ചെയ്യുക. എന്നിട്ട് എല്ലാ ഇന്ദ്രിയങ്ങളും എല്ലാ അവയവങ്ങളും അംബരീഷ മഹാരാജ ചെയ്ത പോലെ നമ്മളുടെ എല്ലാ ശരീരത്തിന്റെ കൈയും കാലും മനസ്സും തലയും ചെവിയും കണ്ണും മൂക്കും എല്ലാം ഭഗവാന്റെ സേവനത്തിന് വേണ്ടി ഉപയോഗിക്കുക. അങ്ങനെ സേവനം ചെയ്താലേ ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കൂ. അല്ലാതെ നമ്മുടെ സൂക്ഷ്മഗ്രഹണ ശക്തി അല്ലാതെ നയനങ്ങളാൽ പരമദിവ്യോത്തമ പുരുഷനെ നമുക്ക് ഗോചരമല്ല. നാം നമ്മുടെ ഇന്ദ്രിയങ്ങളെ എങ്ങനെ സേവനം ചെയ്യണം? ആരുടെ നിർദ്ദേശപ്രകാരം? പ്രാമാണികരുടെ ഉപദേശം അനുസരിച്ച് ഭഗവാന്റെ സേവനത്തിൽ വ്യാപൃതമാകുന്ന പക്ഷം നമുക്ക് അദ്ദേഹത്തിനെ കാണാൻ സാധിക്കും. ഒരുവൻ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ കാണുന്ന മാത്രയിൽ അവന്റെ ഹൃദയത്തിൽ അഗാധമായി കെട്ടിക്കിടക്കുന്ന പാപഫലങ്ങളെല്ലാം കുറച്ച് നീക്കപ്പെടും. ഭഗവാനെ കാണുമ്പോൾ തന്നെ നമ്മൾ പ്യൂരിഫൈ ആകും. അതാണ് ഇവിടെ പറയുന്നത്. ഇനി 2 ശ്ലോകങ്ങളൂടെ ഉള്ളൂ. നമസ്തുഭ്യം ഭഗവതേ സകല ജഗത്സ്ഥിതിലയോപദേശായ പുരവസിതാത്മകതയെ കുയോഗിനാം ഭിതാ പരമഹംസായ. അങ്ങ് ഒരു ഭൗതിക പ്രപഞ്ചത്തിന്റെ സൃഷ്ടിസ്ഥിതി സംഹാരകനാണെങ്കിലും എല്ലാത്തിലും എല്ലായ്പ്പോഴും ഭിന്നത ദർശിക്കുന്ന അതീവ ഭൗതികവാദികളായ വ്യക്തികൾക്ക് അങ്ങയെ കാണുവാനുള്ള കണ്ണുകളില്ല. അവർക്ക് അങ്ങയുടെ യഥാർത്ഥ സ്ഥിതി ഗ്രഹിക്കുവാനുള്ള കഴിവില്ലാത്തതിനാൽ ഈ ഭൗതിക പ്രപഞ്ചം അങ്ങയുടെ ഐശ്വര്യത്തിൽ നിന്ന് വേറിട്ട് സ്വാതന്ത്ര്യമാണെന്ന് അവർ നിർണയിക്കുന്നു. എന്റെ ഭഗവാനെ, അങ്ങ് പരമ പവിത്രതയാണ്. അങ്ങ് ഷഷ്ടൈര്യങ്ങളിലും അങ്ങ് പരിപൂർണനുമാണ്. ആകയാൽ അങ്ങേക്ക് ഞാൻ എന്റെ സാദര പ്രണാമങ്ങൾ അർപ്പിക്കും. അപ്പം ഇവിടെ പറയുന്നു, നാസ്തികരായ വ്യക്തികൾ ഭൗതിക പ്രപഞ്ചം ഈശ്വരനുമായി യാതൊരു ബന്ധവുമില്ലാത്ത പദാർത്ഥങ്ങളുടെ സംയോജനത്താൽ യാദൃച്ഛികമായി സംഭവിച്ചതാണെന്ന് കരുതുന്നു.
ഇപ്പൊ ഈ സയന്റിസ്റ്റുകളും അതുപോലെ എയ്ത്തിസ്റ്റുകളും ഒക്കെ പറയുന്നത് എന്താണ്, ഈ പ്രപഞ്ചം മൊത്തം സൃഷ്ടിച്ചത് എങ്ങനെയാണ് സൃഷ്ടിക്കപ്പെട്ടത്? അവര് പല തിയറി പറയും. ബിഗ് ബാങ് തിയറി വെച്ചിട്ടാണ് വന്നത്, ഇതൊക്കെ ഒരു ഭൗതികമായിട്ടുള്ള വസ്തുക്കൾ കൊണ്ട് സംയോജിച്ചാണ് ഇതെല്ലാം പ്രപഞ്ചം ഉണ്ടായത് എന്നൊക്കെ പറയും. അവര് തന്ത്രമൊക്കെ വെച്ചിട്ടായിരിക്കും പറയുക. നിരീശ്വരവാദികളും ഈ ഒരു ചിന്താഗതി ഉള്ളവരാണ്. അങ്ങനെയുള്ളവർക്ക് ഒരിക്കലും ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കില്ല. അവരെല്ലാം ഭൗതിക ആവിഷ്കാരവുമായിട്ടാണ് കണക്കാക്കുന്നത്. ഭഗവാന്റെ നാമത്തെ അവര് ബന്ധപ്പെടുത്തുന്നില്ല. ഭഗവാൻ തന്നെ ഇല്ല, ഈശ്വരനേ ഇല്ല എന്ന ചിന്തയിൽ പോകുന്ന ആൾക്കാരാണ്. അങ്ങനെയുള്ളവർക്ക് ഭഗവാന്റെ ഈ സൃഷ്ടിയൊന്നും മനസ്സിലാക്കാൻ കഴിവില്ല. ഭഗവാൻ പരമഹംസനാണ്, പരമപവിത്രനാണ്. പാപികൾക്കും ഭൗതികേന്ദ്രിയങ്ങളുടെ ആസ്വാദനത്തിൽ അമിത ആസക്തി ഉള്ളവർക്കും അവര് എന്താണ് ഭൗതിക ആസ്വാദനത്തിന് വേണ്ടി കഴുതേ പോലെ ഒരുപാട് ജോലി ചെയ്യുന്നവരുണ്ട് ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി. അങ്ങനെയുള്ളവർക്കൊന്നും ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കില്ല. അവരൊക്കെ മനുഷ്യരിൽ ഏറ്റവും അധമരാണ്. അവരുടെ നിരീശ്വര പ്രവണത നിമിത്തം അവർക്കുണ്ടെന്ന് പറയുന്ന എല്ലാ ശാസ്ത്രീയ ജ്ഞാനവും വ്യർത്ഥവും ശൂന്യവുമാണ്. അപ്രകാരം അവർ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ മനസ്സിലാക്കാൻ കഴിവില്ലാത്തവരായി തീരുന്നു. നമ്മള് വലിയ എഡ്യൂക്കേറ്റഡ് ആയിട്ട് വലിയ ഉയർന്ന സ്ഥാനത്തിരിക്കുന്ന ഒരുപാട് പേര് ഈത്തിസ്റ്റുകളാണ്. ഇന്നത്തെ കാലത്ത് ഓരോ ഇപ്പം യുവതലമുറയുടെ അടുത്ത് ആരാവാനാണ് ആഗ്രഹം, ഏറ്റവും ഇഷ്ടമുള്ള വ്യക്തി ആരാന്ന് ചോദിച്ചാൽ ഒന്നെങ്കിൽ അവര് ഒരേലും ഒരു പ്ലെയേഴ്സിനെ ആയിരിക്കും പറയാ, അല്ലെങ്കിൽ അവര് ഏറ്റവും പണക്കാരനായിട്ടുള്ള ഇപ്പൊ എലോൺ മസ്കിനെ പോലെ ആകണം, അത്രയും പണം ഉണ്ടാക്കണം, അതാണ് അവരുടെ ലക്ഷ്യം. അപ്പൊ ഇങ്ങനെയുള്ള വ്യക്തികൾ എന്ന് പറഞ്ഞാൽ അവര് ഭൗതികമായിട്ട് അത്രയും ആസക്തരായിട്ടുള്ളവരാണ്. അപ്പൊ ആ ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ ആസ്വദിക്കാൻ വേണ്ടി കഴുതയെ പോലെ പ്രവർത്തിക്കുന്നവരാണ്. അങ്ങനെയുള്ളവരെ ഏത് കാറ്റഗറിയിലാണ് ഇവിടെ വെച്ചിരിക്കുന്നത്? അവരെല്ലാം മനുഷ്യരിൽ ഏറ്റവും അധമരാണ്. അവർക്ക് ഒരിക്കലും ഭഗവാനെ പവിത്രനായിട്ടുള്ള പരമപവിത്രനായിട്ടുള്ള ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കില്ല. അവരുടെ ഈ ജ്ഞാനവും ഒരുപാട് എഡ്യൂക്കേറ്റഡ് ആയിരിക്കും. ഒരു ഡിഗ്രിയും PGയും PhDയും പോസ്റ്റ് ഡോക്ടറലും പുതിയ കണ്ടുപിടുത്തങ്ങളും ഒക്കെ എല്ലാം ചെയ്ത് ഭൗതിക ലോകത്ത് അവര് വലിയ ഉയർന്ന എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള വലിയ പൊസിഷനിലായിരിക്കും. ഭൗതികവാദികളൊക്കെ അവരെ പുകഴ്ത്തുന്നുണ്ടായിരിക്കും, അവരെ പോലെ ആകാൻ ആഗ്രഹിക്കും. പക്ഷെ അവരെല്ലാം മനുഷ്യരിൽ അധമരാണ്. കാരണം അവർക്ക് ഇത്രയും പവിത്രനായിട്ടുള്ള ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അവര് ഭഗവാനെ മനസ്സിലാക്കാൻ കഴിയാത്തവരായി തീരും. അതാണ് ഇവിടെ ഈ ശ്ലോകത്തിൽ പറയുന്നത്. നമുക്ക് ലാസ്റ്റ് ശ്ലോകം നോക്കാം. യം വൈശ്വസന്തമനു വിശ്വസൃജശ്വസന്തി യം ചേകിതാനമനുചിത്തയാ ഉച്ചകന്തി ഭൂമണ്ഡലം സർഷപായതി യസ്യ മൂർധ്നി തസ്മൈ നമോ ഭഗവതേസ്തു സഹസ്രമൂർധ്നേ. യം വൈശ്വസന്തമനു വിശ്വസൃജശ്വസന്തി യം ചേകിതാനമനുചിത്തയാ ഉച്ചകന്തി ഭൂമണ്ഡലം സർഷപായതി യസ്യ മൂർധ്നി തസ്മൈ നമോ ഭഗവതേസ്തു സഹസ്രമൂർധ്നേ. എന്റെ പ്രിയപ്പെട്ട ഭഗവാനെ, അങ്ങയുടെ ഉദ്യമത്തിന് ശേഷമാണ് ബ്രഹ്മദേവനും ഇന്ദ്രനും ഭൗതിക സൃഷ്ടിയുടെ മറ്റു നിയന്ത്രാക്കളും അവരുടെ കർമ്മങ്ങളിൽ വ്യാപൃതരായത്. എന്റെ ഭഗവാനെ, ഭൗതിക ശക്തി അങ്ങേക്ക് ഗോചരമായതിനു ശേഷമാണ് ഇന്ദ്രിയങ്ങൾ കാണാൻ തുടങ്ങിയത്. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ മുഴുവൻ ലോകങ്ങളെയും കടുകുമണികൾ എന്ന പോലെ തന്റെ ശിരസ്സുകളിൽ വഹിക്കുന്നു. ആയിരക്കണക്കിന് ഫലങ്ങളുള്ള പരമദിവ്യോത്തമ പുരുഷനായ അങ്ങേക്ക് ഞാൻ എന്റെ സാദര പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. ആയിരക്കണക്ക് ഫണങ്ങൾ ഉള്ളതെന്ന് പറയുമ്പോൾ ആരാണ് അത്? നമ്മളുടെ അനന്തശേഷനാണ്, സംഘർഷണനാണ് അനന്തശേഷൻ. അപ്പോ അദ്ദേഹത്തിന് ഇവിടെ അവസാനം ഉള്ള പ്രാർത്ഥന അർപ്പിക്കുകയാണ്. ഈ പറയുന്ന ബ്രഹ്മാവും ഇന്ദ്രനുമെല്ലാം അവരുടെ സൃഷ്ടിയും ഇതെല്ലാം ചെയ്യുന്നത് ആരുടെ നിയന്ത്രണത്തിലാണ്? അതിനെല്ലാം നിയന്ത്രിക്കുന്നത് അത് ഭഗവാനാണ്. ഭഗവാൻ അവരുടെ കർമ്മത്തിൽ വ്യാപൃതമായി ഇരിക്കുന്നത് ഭഗവാൻ അവരെ ഏൽപ്പിച്ച ഡ്യൂട്ടിയാണ് അവർ ചെയ്യുന്നത്. അവരെ എല്ലാം നിയന്ത്രിക്കുന്നത് ആ ഭഗവാനാണ്. ഈ സൃഷ്ടിയെല്ലാം നടത്തിയത് ഈ ഭഗവാനാണ്. ഭൗതിക ശക്തി ഇതെല്ലാം ഈ ഭൗതിക ശക്തി ഭഗവാന്റെ തന്നെ ബഹിരംഗ ശക്തി. ആ ശക്തിയുടെ ഉറവിടം എന്താണ്? ബഹിരംഗ ശക്തിയുടെ ഉറവിടവും ഭഗവാനാണ്. അതിനുശേഷമാണ് ഇന്ദ്രിയങ്ങളെല്ലാം കാണാൻ തുടങ്ങിയത്. ആ ഭഗവാൻ തന്നെയാണ് എല്ലാ ലോകങ്ങളെയും കടുകുമണികൾ എന്ന പോലെ തന്റെ ശിരസിൽ വഹിക്കുന്നത്. നമുക്ക് ഈ ഗോലോക ചാർട്ടിൽ കാണാം,
ആ, ഇവിടെ ഭൂമിനെ ഇവിടെ കണ്ടില്ലേ, അനന്തശേഷനാണ് ഈ ഈ ലോകത്തെ അത്തല വിത്തല സുത്തല എല്ലാ ലോകത്തെയും ഈ കാണുന്നുണ്ടോ മാതാജി? ഹരേ കൃഷ്ണ. കാണാം മാതാജി. ഹരേ കൃഷ്ണ. കാണാം. കാണാം മാതാജി. ഹരേ കൃഷ്ണ. അതാണ്ട് ഇതിൽ കാണുന്നില്ലേ, കൂർമ്മത്തിന്റെ മുകളിലാണ് അനന്തശേഷൻ. ഈ അനന്തശേഷന്റെ ഫണങ്ങളുടെ മുകളിലാണ് എല്ലാ ലോകങ്ങളും സ്ഥിതി ചെയ്യുന്നത്. ഈ കാണുന്ന ഇത് അത്തല വിത്തല സുത്തല തലാതല മഹാതല എല്ലാ ലോകങ്ങളും ഈ ഫണത്തിന്റെ മുകളിൽ ഇരിക്കുകയാണ്. അതാണ് ഈ ഒരു ശ്ലോകത്തിൽ പറയുന്നത്. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ മുഴുവൻ ലോകങ്ങളെയും കടുകുമണികൾ എന്ന പോലെ തന്റെ ശിരസുകളിൽ വഹിക്കുന്നു. ആയിരക്കണക്കിന് പണങ്ങളുള്ള പരമദിവ്യോത്തമ പുരുഷനായ അങ്ങേക്ക് ഞാൻ എന്റെ സാദര പ്രണാമങ്ങൾ അർപ്പിക്കും. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ ജയ് ശ്രീല പ്രഭുപാദ്. ഹരേ കൃഷ്ണ. Hare Krishna Mataji. Thank you ഹരേ Mataji. കൃഷ്ണ.